ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം ഹരേ മാതാജി. കൃഷ്ണ, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവത് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 1. ഹരേ കൃഷ്ണ, അധ്യായം 1 വീഡിയോ ഓൺ ആക്കാൻ സാധിക്കുന്നവരൊക്കെ വീഡിയോ ഓൺ ആക്കിക്കോളൂ. ഹരേ കൃഷ്ണ. കണ്ട് ക്ലാസ് എടുക്കുമ്പോ ഇത്തിരി കൂടി നമുക്ക് നല്ലതായിരിക്കും, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അധ്യായം 1 അർജുന വിഷാദ യോഗം അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇന്നലെ ഓറിയന്റേഷൻ ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം 8 മണിക്കാണ് ക്ലാസ് വെച്ചത്. രാവിലെ 6 മണിക്ക് വെക്കാൻ സാധിച്ചില്ല. എല്ലാവരും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ എന്ന് എനിക്ക് അറിയില്ല. ഇല്ലെങ്കിൽ നമ്മൾ റെക്കോർഡ് ഇന്നത്തെ ക്ലാസ്സിന്റെ റെക്കോർഡഡ് വീഡിയോ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കേൾക്കുക. ഹരേ കൃഷ്ണ. എല്ലാവരും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ 8 മണിയുടെ ക്ലാസ്? 8 മണിക്കായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അറിഞ്ഞിരുന്നോ? ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഉമ്മ മാതാജി ലിങ്ക് ഒന്നും കൂടി പോസ്റ്റ് ചെയ്തോളൂ. മാതാജി ലിങ്ക് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വിളിച്ചത് കേട്ടാരോ. ഗ്രൂപ്പിൽ ഇല്ലാത്താണെന്ന് മനസ്സിലായില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, പ്രണാമം. അപ്പൊ എല്ലാവർക്കും നമ്മളെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ് ഇന്ന് തുടങ്ങാണ്. അതിനു മുന്നൊരു കാര്യം പറയട്ടെ. നമ്മളുടെ ക്ലാസ് ഒരു ഇന്ററാക്റ്റീവ് ക്ലാസ് ആയിട്ടായിരിക്കും നമ്മൾ ക്ലാസ് പോകുന്നത്. അപ്പോ താല്പര്യമുള്ളവർക്ക് ഞാനൊരു കണ്ടോന്നറിയില്ല, നമ്മളൊരു ഗ്രൂപ്പിലൊരു 10-9 ക്വസ്റ്റ്യൻസ് അയച്ചിട്ടുണ്ടായിരുന്നു. കണ്ടിരുന്നു എല്ലാവരും ഗ്രൂപ്പില്? കണ്ടിരുന്നു. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ പറയുണ്ടാവും.
അപ്പൊ നിങ്ങൾ അതിന്റെ ആൻസർ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവർക്കും ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കാം. അപ്പൊ ഈ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ അതിന്റെ ഒക്കെ ആൻസേഴ്സ് പറയും, നിങ്ങൾ നോട്ട് ചെയ്യുക. ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിന്റെ ആൻസർ നമ്മൾ പറയുന്നുണ്ടാവും. ഹരേ കൃഷ്ണ, തയ്യാറാണ് എല്ലാവരും? അപ്പൊ ഒരു ബുക്കും പേപ്പറും ആയിട്ട് ക്ലാസ്സിൽ ഇരിക്കുക. ഇന്നിപ്പോ പെട്ടെന്ന് പറഞ്ഞായിരുന്നോണ്ട് സാധിക്കണില്ലെങ്കിൽ നാളെ തൊട്ട് ചെയ്യാം, ഇപ്പൊ പറ്റുന്നവർ ഇപ്പൊ ചെയ്യാം. ഹരേ കൃഷ്ണ, തയ്യാറാണ് എല്ലാവരും? അതെ അതെ അതെ. ഹരേ കൃഷ്ണ. അപ്പൊ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ട് ക്ലാസ്സിൽ ചോദിക്കാനുണ്ടെങ്കിൽ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് ചോദിക്കാം. ക്ലാസ്സിന്റെ ഇടയിൽ ചോദിക്കുമ്പോൾ ക്ലാസ്സിന്റെ ഒരു ഫ്ലോ പോകുമല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ശ്ലോകം, എല്ലാ ശ്ലോകവും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 1 മണിക്കൂറത്തെ ക്ലാസ് ആയതുകൊണ്ട് ഒരു അധ്യായത്തിൽ 42 ശ്ലോകമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് മുഴുവനും കവർ ചെയ്യാൻ നമുക്ക് സാധിക്കണം എന്നില്ല. അത് ലെവൽ 2 ക്ലാസ്സിലായിരിക്കും നമ്മൾ ഫുള്ള് ശ്ലോകങ്ങൾ കവർ ചെയ്ത് പോകുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഓരോ അധ്യായത്തിനെ കുറിച്ചിട്ടുള്ളൊരു ഐഡിയ അല്ലെങ്കിൽ ഒരു സമ്മറി നമുക്ക് ലെവൽ 1 നിന്ന് കിട്ടുന്നുണ്ടാവും എല്ലാവർക്കും. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് ക്ലാസ്സിലിരിക്കുക. വീഡിയോ ഓൺ ആക്കി ഇരുന്നാൽ ഏറ്റവും നല്ലത്. കാരണം ഇത്തിരി കൂടി നമുക്ക് അറ്റൻഡ് ചെയ്തിരിക്കാൻ സാധിക്കും. നന്നായിട്ട് ശ്രദ്ധിച്ച് ക്ലാസ്സിൽ ഇരിക്കാൻ സാധിക്കും. അപ്പൊ പറ്റുന്നവരെല്ലാവരും ചെയ്യാൻ നോക്കുക, ഇല്ലെങ്കിൽ നോ പ്രോബ്ലം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞത് ജസ്റ്റ് ഒന്ന് ഞാൻ പറയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത്, നമ്മൾ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്ന നമ്മളുടെ ബുക്ക്, ഭഗവത്ഗീത യഥാരൂപം. അതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീത യഥാരൂപത്തിന്റെ വ്യാഖ്യാതാവ് ശ്രീ ആരാണ്? AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദറെ കുറിച്ച് ജസ്റ്റ് നമ്മൾ പറഞ്ഞിരുന്നു. പ്രഭുപാദർ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച ഒരു വ്യക്തിയായിരുന്നു പ്രഭുപാദറാണ്. നമുക്ക് ഇസ്കോൺ സ്ഥാപകാചാര്യനാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഭഗവത്ഗീത മഹാത്മ്യത്തെ കുറിച്ച് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ശങ്കരാചാര്യ എഴുതിയിട്ടുള്ള ഭഗവത്ഗീത മഹാത്മ്യത്തെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം നമ്മള് ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു. 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. അതേപോലെ തന്നെ 700 ശ്ലോകങ്ങൾ ആണ് ഭഗവത്ഗീതയിലുള്ളത് നമുക്ക് മനസ്സിലായി. ഈ 700 ശ്ലോകങ്ങളും 18 അധ്യായങ്ങളും ഉൾപ്പെട്ട് അത് 3 പാർട്ടായിട്ട്, 3 ഭാഗമായിട്ട് നമ്മൾ അതിനെ തിരിച്ചിട്ടുണ്ട്. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 അധ്യായം ഭക്തിയോഗം, അവസാനത്തെ 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. ഇങ്ങനെ 3 ഭാഗങ്ങളായിട്ടാണ് ഭഗവത്ഗീതയിലെ അധ്യായങ്ങളെ നമ്മൾ തിരിച്ചിരിക്കുന്നത്. അപ്പോ അത് നമുക്ക് മനസ്സിലായി. പിന്നെ അതിനുശേഷം നമ്മള് ഭഗവത്ഗീതനെ നമ്മൾ സൂര്യനോടാണ് കമ്പയർ ചെയ്യുന്നത്. അതായത് ഭഗവത്ഗീത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിന്റെ മാനുവലാണ്. ജീവിതത്തിലെ നമ്മളൊരു മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തില് നമ്മൾ എങ്ങനെ നമ്മൾ പ്രവർത്തിക്കണം, നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നമ്മളൊരു ലൈഫ് മാനുവലാണ് എന്ത്? ഭഗവത്ഗീത. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാവരും നമ്മൾ എന്ത് അറിഞ്ഞിരിക്കണം? ഭഗവത്ഗീത അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമാണ്. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്നത് 5 വിഷയങ്ങളെ കുറിച്ചാണ്. ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഈ 5 വിഷയങ്ങളാണ് എന്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്? ഭഗവത്ഗീതയില് ചർച്ച ചെയ്യപ്പെടുന്നത്. ഏതൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഇത് ഇന്നലെ പറഞ്ഞതാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോണതാണ്. പിന്നെ ഭഗവത്ഗീതയില് മഹാത്മ്യം നമ്മൾ പറഞ്ഞു. ഭഗവത്ഗീത നമ്മളെ എല്ലാ ഭയങ്ങളിൽ നിന്നും, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നൊക്കെ, ഉത്കണ്ഠകളിൽ നിന്നൊക്കെ നമ്മളെ മോചിപ്പിക്കാൻ ഭഗവത്ഗീത വായന കൊണ്ട് തന്നെ, ഭഗവത്ഗീത പഠിക്കുന്നത് കൊണ്ട് തന്നെ സാധിക്കും. പാപങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കും. ഇതൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ അതിൻ്റെ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവും. ഞാൻ ഇനി അത് പറഞ്ഞു കഴിഞ്ഞാൽ സമയം പോണ കാരണം കൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് 1-ാമത്തെ അധ്യായത്തിലോട്ട് കടക്കാണ്. അർജുന വിഷാദ യോഗം. അപ്പൊ അധ്യായം തുടങ്ങാണ് നമ്മളിന്ന്. ഹരേ കൃഷ്ണ. അർജുന വിഷാദ യോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഈ അധ്യായത്തില് നമ്മൾ ഫസ്റ്റ് തന്നെ എന്താണ്? ഭഗവത്ഗീത സ്റ്റാർട്ട് ചെയ്യാൻ പോവാണല്ലോ. അപ്പൊ അതില് നമ്മൾ ഫസ്റ്റ് എന്തുകൊണ്ടാണ് ഭഗവത്ഗീത, ഭഗവാൻ അർജുനന് ഭഗവത്ഗീത പറഞ്ഞു? അപ്പൊ ഇത് ആര് തമ്മിലുള്ള സംഭാഷണമാണ്? അർജുനനും ഭഗവാനും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയണല്ലോ. ഭഗവാന്റെ വാണിയാണ് ഭഗവത്ഗീത. അപ്പൊ അത് യുദ്ധം നടക്കാനുണ്ടായ ഒരു സാഹചര്യവും അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കാനുണ്ടായ ഒരു കാരണമാണ് നമ്മളിപ്പോ ഫസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. 5000 വർഷങ്ങൾക്ക് മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്, ഉപദേശിക്കുന്നത്. കാരണം എന്താണ്? ഒരേ വംശത്തിൽപ്പെട്ട, ഒരേ വംശപരമ്പിൽപ്പെട്ട 2 കുടുംബങ്ങൾ. ആരൊക്കെയാണ്? ഒരു കുടുംബത്തിലുള്ളവരാണ് കൗരവരും പാണ്ഡവരും. ഇതില് കൗരവർക്ക് എന്താണ്? കൗരവർക്ക് അധികാരമോഹം, സ്ഥാനങ്ങളോടുള്ള ഒരു അത്യാഗ്രഹം മൂലം അവരെന്താ ചെയ്യുന്നത്? പാണ്ഡവർക്ക് അവകാശപ്പെട്ട ആ രാജ്യം, അവർക്ക് വേണ്ട യാതൊരു അവകാശങ്ങളും നൽകാൻ ആരും തയ്യാറായില്ല? കൗരവർ തയ്യാറായില്ല.
അപ്പൊ അതിന് ഭഗവാൻ ശ്രീകൃഷ്ണൻ സന്ധി സംഭാഷണത്തിന് പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും അവിടെ ഫലപ്രദമായില്ല. അപ്പൊ അതിനുശേഷം അവര് പകുതി രാജ്യം ചോദിച്ചു. അതേപോലെ തന്നെ പിന്നെന്താണ്, പകുതി രാജ്യം ചോദിച്ചു, കൊടുത്തില്ല. ഗ്രാമങ്ങൾ ചോദിച്ചു, 5 ഗ്രാമം ചോദിച്ചു, 5 വീട് ചോദിച്ചു, 1 വീട് ചോദിച്ചു, അതുപോലും കൊടുക്കാൻ ആരും തയ്യാറായില്ല. കൗരവർ തയ്യാറായില്ല. അങ്ങനെയാണ് യുദ്ധത്തിന്റെ ഒരു ആവശ്യകത അവിടെ വരുന്നത്. യുദ്ധം തീരുമാനിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ 11 അക്ഷൗണിപ്പടയുമായിട്ട് കൗരവരും 7 അക്ഷൗണിപ്പടയുമായിട്ട് പാണ്ഡവരും കൂടെ ഭഗവാനും കൂടിയാണ് എന്ത് സ്റ്റാർട്ട് ചെയ്യണത്, യുദ്ധം ചെയ്യാൻ ആരംഭിക്കുന്നത്. യുദ്ധം തുടങ്ങുന്നത് അങ്ങനെയാണ്. ആ യുദ്ധഭൂമിയിൽ വെച്ചിട്ട് തന്റെ ബന്ധുക്കളെയും മിത്രങ്ങളെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും കണ്ട് പകച്ചു പോയിട്ട്, അതായത് യുദ്ധം ചെയ്യാൻ താല്പര്യം ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്ന അർജുനനെ ഭഗവാൻ എന്ത് ചെയ്യാണ്, ഗീത ഉപദേശിക്കുകയാണ്, ഭഗവത്ഗീത ഉപദേശിക്കുകയാണ്. അങ്ങനെയാണ് ഭഗവത്ഗീത അർജുനന് ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കുന്നതിനുണ്ടായ ഒരു സാഹചര്യം. അപ്പൊ നമുക്ക് അധ്യായത്തിലോട്ട് കടക്കാം. ക്ലിയർ, ജസ്റ്റ് ഒന്ന് ആ ഒരു സാഹചര്യം പറഞ്ഞതാണ്. ശ്ലോകം നമുക്ക് നോക്കാം. ഫസ്റ്റ്, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച കർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? അപ്പൊ ഒരേ ഒരു ശ്ലോകമാണ് ഇവിടെ ധൃതരാഷ്ട്ര പറയുന്നുള്ളൂ. 700 ശ്ലോകത്തില് ആകെ ഒരേ ഒരു ശ്ലോകമാണ് ആര് പറയുന്നത്, ധൃതരാഷ്ട്ര പറയുന്നത്. അപ്പൊ ധൃതരാഷ്ട്ര എന്താ ചോദിക്കുന്നത്, കർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ആരടുത്ത ചോദിക്കുന്നത്, സഞ്ജയന്റെ അടുത്താ ചോദിക്കുന്നത്. സഞ്ജയൻ ആരാണ്, ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് സഞ്ജയൻ. അപ്പൊ ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് ആര്, സഞ്ജയൻ. സഞ്ജയനോട് ചോദിക്കാണ്, ഈ പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനായിട്ട് ഒന്നിച്ചു വന്നിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു എന്നാണ് ആര് ചോദിക്കുന്നത്, ധൃതരാഷ്ട്ര ചോദിക്കുന്നത്. കാരണം ധൃതരാഷ്ട്ര ജന്മന തന്നെ അന്ധനാണ്. അപ്പൊ ധൃതരാഷ്ട്ര ജന്മന അന്ധനായത് തന്നെ ശരിക്കും പാണ്ഡു ധൃതരാഷ്ട്രക്കാളും താഴെയാണ്, അനിയനാണ്. പക്ഷെ അന്ധനായതുകൊണ്ട് ഇങ്ങനെ വൈകല്യങ്ങൾ ഉള്ളവർക്ക് രാജ്യം ഭരിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു നയമുണ്ട്. ആ ഒറ്റ കാരണം കൊണ്ടാണ് ധൃതരാഷ്ട്രക്ക് എന്ത് ചെയ്യാൻ സാധിച്ചില്ല, രാജ്യം ഭരിക്കാനായിട്ട് കിട്ടിയില്ല. അതുകൊണ്ടാണ് പാണ്ഡു രാജാവാകുന്നത്. അപ്പൊ ധൃതരാഷ്ട്രക്ക് ആദ്യമേ തൊട്ട് എന്തുണ്ട്, ഉള്ളില് വിഷമവും ദേഷ്യമൊക്കെ ഉണ്ട്. അപ്പൊ തന്റെ മക്കള് രാജാവായിട്ട് വരുന്നു വിചാരിച്ചു. പക്ഷെ അപ്പോഴും എന്താണ്, അവിടെ ആരാണ് വരുന്നത്, പാണ്ഡുവിന്റെ മകനാണ് ആ മൂത്ത പുത്രനായിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും രാജ്യത്തിന്റെ ഭരണം ആർക്ക് പോകാണ്, യുധിഷ്ഠിരന് പോകാണ്. അപ്പൊ ഇത് ആരുടെ മനസ്സിൽ ദേഷ്യം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, ധൃതരാഷ്ട്രയുടെ ഉള്ളില് ദേഷ്യം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ യുദ്ധം വന്നു നിൽക്കുമ്പോ, യുദ്ധം നമ്മൾ പറഞ്ഞു ആ സ്ഥാനമാനത്തിന് വേണ്ടിയിട്ടാണ് യുദ്ധം നടക്കുന്നത്. അപ്പൊ യുദ്ധം നടക്കുമ്പോ ഈ ധൃതരാഷ്ട്രയുടെ പ്രോബ്ലം എന്താണ്, കണ്ണ് കാണാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു അല്ലെ. ധൃതരാഷ്ട്ര മന്ത്രിയാണ് ആര്, സഞ്ജയൻ. അപ്പൊ സഞ്ജയൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാസദേവന്റെ ശിഷ്യൻ കൂടിയാണ്. അപ്പൊ സഞ്ജയന് എന്ത് കൊടുക്കാണ്, ദിവ്യ ചക്ഷുസ്, ദിവ്യമായിട്ടുള്ള കണ്ണുകൾ കൊടുക്കാണ്. എന്തിനാണ്, കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധഭൂമിയിൽ നടക്കുന്ന രംഗങ്ങൾ കാണാനായിട്ടുള്ളൊരു കഴിവ് ആർക്ക് കൊടുക്കാണ്, സഞ്ജയൻ, അതായത് ധൃതരാഷ്ട്രയുടെ മന്ത്രിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സഞ്ജയൻ ആര്, വ്യാസദേവൻ നൽകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ വിവരിച്ച് കൊടുക്കാനായിട്ട് ആർക്ക് സാധിക്കാണ്, സഞ്ജയന് സാധിക്കാണ്. അപ്പൊ ധൃതരാഷ്ട്രക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാണ്, യുദ്ധഭൂമിയിൽ എന്തൊക്കെ നടക്കണം എന്നുള്ള ലൈവായിട്ട് നമ്മളിപ്പോ മൊബൈലിൽ കാണുന്ന പോലെ. അതേപോലെ പറഞ്ഞു കൊടുക്കാണ് സഞ്ജയൻ ധൃതരാഷ്ട്രക്ക്. അപ്പൊ ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കാണ്, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനായി വന്നിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ ധൃതരാഷ്ട്രയുടെ ആ ഒരു സ്വാർത്ഥതയാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഒരേ കുടുംബത്തിൽ പെട്ടവരാണ് അല്ലെ, ധൃതരാഷ്ട്രയുടെ മക്കളും പാണ്ഡുവിന്റെ മക്കളും. പക്ഷെ ധൃതരാഷ്ട്രയുടെ മനോഭാവം എന്താണ്, ഇവിടെ തന്റെ മക്കൾക്ക് മാത്രമാണ്, ഈ കൗരവർ എന്ന് അവകാശപ്പെടുന്നത് ആരെയാണ്, തന്റെ മക്കളെ മാത്രം. അവരെന്താ പറയണത്, പാണ്ഡുവിന്റെ മക്കൾ, പാണ്ഡുപുത്രന്മാരെന്നാ ചോദിക്കുന്നത്. അതായത് ആ വംശപാരമ്പര്യം തന്നെ ഇവിടെ ആര് നിഷേധിക്കാണ്, ധൃതരാഷ്ട്രം നിഷേധിക്കാണ്. കാരണം ഒരിക്കലും ആ ഒരു സ്വാർത്ഥത മനോഭാവം, തന്റെ മക്കളെ മാത്രം പറ്റി പറയുന്നു, മറ്റുള്ളവരെ അവഗണിക്കുന്നു, അത്രയും ഒരു സ്വാർത്ഥത രീതിയിലുള്ള ഒരു ചിന്താഗതിയാണ് ധൃതരാഷ്ട്രം എന്നുള്ളതാണ് നമുക്ക് ഈ ശ്ലോകത്തിൽ നിന്ന് ഫുൾ എടുത്ത് മനസ്സിലാകുന്നത്. അപ്പൊ ഇവിടെ അതാണ് ചോദിക്കുന്നത്, ധൃതരാഷ്ട്ര ചോദിക്കുന്ന ചോദ്യമാണ്. ഈ ഒരു ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ ഭഗവത്ഗീത തുടങ്ങുന്നത് ഇവിടെ. അപ്പൊ ഫസ്റ്റ് ഒരേ ഒരു ശ്ലോകം മാത്രമേ ധൃതരാഷ്ട്ര പറയുന്നുള്ളൂ. ആ ഒരു ശ്ലോകം ഇതാണ്, എന്താണ്, കർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ.
ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്ര ഭൂമിയില് യുദ്ധത്തിനായി ഒന്നിച്ചു വന്നിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു? അപ്പൊ എന്റെ മക്കൾ എന്ത് ചെയ്തു എന്നാണ് ആർക്ക് അറിയേണ്ടത് അവിടെ? ശരിക്കും ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. കാരണം തന്റെ മക്കള് ജയിക്കോ, തന്റെ മക്കൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷയാണ് ഇവിടെ ആരിൽ കാണുന്നത്. അതുപോലെ തന്നെ സ്വാർത്ഥത, അതാണ് നമ്മളിവിടെ ധൃതരാഷ്ട്രയില് കാണുന്നത്. അപ്പൊ ഈ ഒരു ശ്ലോകം പഠിക്കാൻ സാധിക്കുന്നവര് പഠിക്കാം. ആദ്യത്തെ ഒരു ശ്ലോകം ധൃതരാഷ്ട്രം പറഞ്ഞിട്ടുള്ളൂ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഇത് പഠിക്കാനായിട്ട് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നോക്കാം. ഇനി എല്ലാ ശ്ലോകങ്ങളും ഉൾപ്പെടുത്തുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ കുറച്ച് ശ്ലോകങ്ങൾ കണക്ട് ചെയ്താണ് നമ്മൾ ഈ ചാപ്റ്റർ എടുക്കുന്നത്. അപ്പൊ അത് പറഞ്ഞപ്പോ സഞ്ജയൻ എന്താ പറയുന്നത്? സഞ്ജയൻ പറയാണ്, പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയിട്ടുള്ള ആ സൈന്യത്തെ കണ്ട് ദുര്യോധനൻ രാജാവ് എന്നാ പറയുന്നത്. രാജാവ് ആചാര്യന്റെ മുന്നില് ചെന്ന് ഇങ്ങനെ പറഞ്ഞു എന്നാ പറയുന്നത്. എന്താ പറഞ്ഞിട്ടുണ്ട് അവൾ പറയുന്നത്? പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ഇവിടെ ദുര്യോധനൻ എന്താ പറയുന്നത്? ദുര്യോധനൻ ആചാര്യന്റെ മുന്നിൽ ചെന്ന് പറഞ്ഞു എന്നാണ് സഞ്ജയൻ പറഞ്ഞത് അല്ലെ. എന്താ പറഞ്ഞത്? ആചാര്യനോട് പറയാണ്, അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്നാണ് പറയുന്നത്. അത് ഇവിടെ എന്താണ് നമുക്ക് മനസ്സിലാവുന്നത്? നമ്മൾ പറഞ്ഞു ധൃതരാഷ്ട്രം ഓൾറെഡി സെൽഫിഷ് ആണ്, ഭയങ്കര തന്റെ മക്കളെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ മകനാണെങ്കിലോ ഈ ആരാണ്? ദുര്യോധനാണെങ്കിലോ ഭയങ്കര നയതന്ത്രജ്ഞനാണ്. അതായത് സ്വന്തം കാര്യം നടത്താൻ വേണ്ടിയിട്ട് ഏത് രീതിയിലും വളച്ചൊടിച്ച് സംസാരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ആര്? ദുര്യോധനൻ. അപ്പൊ ദുര്യോധനൻ എന്താ ചെയ്തത്? ദുര്യോധനൻ ആചാര്യന്റെ മുന്നില്, ദ്രോണാചാര്യരുടെ മുന്നിൽ ചെന്ന് പറയുന്നത് എന്താണ്? തന്റെ അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള മഹത്തായ പാണ്ഡവ സൈന്യത്തെ നോക്കാനാ പറയുന്നത്. അതായത് ദ്രുപദപുത്രൻ ആരാണ് അറിയാവോ? ദ്രുപദന്റെ പുത്രന്റെ പേര് അറിയാവോ? ദൃഷ്ടദ്യുമ്നൻ. ആ ദൃഷ്ടദ്യുമ്നൻ എടുത്തു പറയാതെ എന്തെന്നാ പറയണത്? ദ്രുപദപുത്രൻ എന്നാ പറയണത്. അത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കില് ദ്രുപദൻ രാജാവുമായിട്ട് ആർക്ക് വൈരാഗ്യം ഉണ്ടായിരുന്നു? രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടായിരുന്നു ദ്രോണാചാര്യർക്ക്. അപ്പോ ഇങ്ങനെ ദ്രോണാചാര്യർക്ക് ആ വൈരാഗ്യം ഉള്ളത് കൊണ്ട് തന്നെ ദ്രുപദന്റെ പേര് പറയുമ്പോ എന്താണ്? ആ ദേഷ്യം ഒന്നുകൂടി കൂടും. അതിനു വേണ്ടിയിട്ടാണ് ദൃഷ്ടദ്യുമ്നൻ എന്ന് പറയാതെ ദ്രുപദൻ എന്ന പേരെടുത്ത് ആര് പറയുന്നത്? ഇവിടെ ദുര്യോധനൻ പറയുന്നത്. കാരണം ഈ ദ്രുപദന്റെ മകന് ദൃഷ്ടദ്യുമ്നൻ ജനിക്കുന്നത് തന്നെ എന്തിനാണ്? ദ്രോണരെ വധിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ് ദ്രുപദന്റെ പുത്രൻ ദൃഷ്ടദ്യുമ്നൻ. പക്ഷെ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ദ്രോണാചാര്യർ എന്താ ചെയ്യുന്നത്? താൻ പഠിപ്പിക്കാനായിട്ട് തന്റെ അടുത്തേക്ക് വരുമ്പോ എല്ലാ ആയോധന കലകളും ആരെ പഠിപ്പിക്കാണ്? ദൃഷ്ടദ്യുമ്നനെ പഠിപ്പിക്കാണ്. കാരണം ദ്രോണാചാര്യർ ആരാണ്? ഒരു ബ്രാഹ്മണനാണ്, സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ എല്ലാതും പഠിപ്പിച്ചു കൊടുക്കും. പക്ഷെ ഇപ്പൊ പഠിപ്പിച്ചു കൊടുത്ത് ആ ആയോധന കലകളെല്ലാം പഠിച്ചിട്ട് അത് മുന്നിൽ വെച്ചിട്ടാണ് ആരുടെ സൈന്യം നയിക്കുന്നത്? പാണ്ഡവരുടെ സൈന്യത്തിന്റെ നേതാവാണ് ആര്? ദൃഷ്ടദ്യുമ്നൻ. അപ്പൊ പാണ്ഡവ സൈന്യത്തെ നയിക്കുന്നത് ദൃഷ്ടദ്യുമ്നനാണ്. അപ്പൊ ദുര്യോധനനായൊരു ദേഷ്യം ഉണ്ടല്ലോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ അറിഞ്ഞിട്ടും ഇവരുടെ ആചാര്യൻ എന്താ ചെയ്തത്? പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ ആ പഠിപ്പിച്ചു കൊടുത്ത അത് വെച്ചിട്ടാണ് ഇപ്പൊ ഇപ്പുറത്തെ ഓപ്പോസിറ്റ് സൈന്യത്തിനെ ആര് നയിക്കുന്നത്? ദൃഷ്ടദ്യുമ്നൻ നയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദുര്യോധനൻ എന്താണ് ആചാര്യന്റെ അടുത്ത് പറയണത്? ആ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കാനാ പറയണത്. ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള, കാരണം ദ്രുപദപുത്രനെ ഒരുക്കാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? ഈ ആയോധന കലകളൊക്കെ ഗുരു പഠിപ്പിച്ചു കൊടുത്ത കാരണം കൊണ്ടാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് ആ ദ്രുപദപുത്രൻ എന്നെടുത്ത് ആര് പറയുന്നത്? ഇവിടെ ദുര്യോധനൻ പറയുന്നത്. അപ്പൊ അങ്ങനെ പറയാണ്. ഇനി അതിനുശേഷം 4ാമത്തെ ശ്ലോകം തൊട്ട് നമ്മൾ എന്താ പറയുന്നത്? ഈ പാണ്ഡവ സൈന്യത്തിന്റെയും കൗരവ സൈന്യത്തിന്റെയും ആരെല്ലാം ഉണ്ട് അവിടെ ഓരോരുത്തരുടെയും ചെയ്ത് താരതമ്യം ചെയ്യാണ്. രണ്ട് സൈന്യത്തിലും ആരൊക്കെയാണ് ഉള്ളത്, പിന്നെ അവരെ തമ്മിൽ കമ്പയർ ചെയ്യാണ്. ആര് നല്ല മഹാരഥൻ ആരാണ്, അവര് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എന്തിൽ പറഞ്ഞു പോണത്? ഈ 4 മുതലുള്ള ശ്ലോകത്തില് പറഞ്ഞു പോകണത്. അതിനുശേഷം പിന്നെ ഓരോരുത്തരുടെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ അവരവരുടെ ശംഖുകൾ മുഴക്കിയതായിട്ടാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അത് തൊട്ട് നോക്കാം. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃകോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുന്നിൽ നിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖുമൂതി. അപ്പൊ ഓരോരുത്തരുടെ ശംഖുകളെ കുറിച്ച് പറയണം. അപ്പൊ നമ്മൾ ഫസ്റ്റത്തെ ശ്ലോകത്തില്
എന്താണ് സഞ്ജയനോടുത്ത് ചോദിക്കാണ്, ആര് ധൃതരാഷ്ട്ര ചോദിക്കാണ് എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്ന്. അപ്പൊ അതിന് സഞ്ജയൻ പറയാണ്, എന്താ പറഞ്ഞത്, ദുര്യോധനൻ ആചാര്യന്റെ അടുത്ത് ചെന്നിട്ട് ദേ ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അത് പറയാണ്. അപ്പൊ ദുര്യോധനൻ എന്താ പറഞ്ഞത്, ദൃഷ്ടദ്യുമ്നൻ ഒരുക്കിയിട്ടുള്ള ആ പഠനം നോക്കാൻ പറഞ്ഞു. അതിനുശേഷം പിന്നെ വീണ്ടും രണ്ട് സൈന്യത്തിലും ആരൊക്കെയാണ് ഉള്ളതെന്നുള്ളത് ആര് പറയാണ് ഇവിടെ, ദുര്യോധനൻ പറയാണ് ഇവിടെ ആരൊക്കെയാണ് ഓരോ സൈന്യത്തിലും ഉള്ളതെന്നുള്ളത് പറഞ്ഞു. അതിനുശേഷം പിന്നെന്താണ്, അവര് ശംഖൂതാണ്. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖൂതി യുദ്ധം തുടങ്ങാൻ പോകാണ്. അപ്പൊ ഫസ്റ്റ് പാഞ്ചജന്യം ഋഷികേശൻ ആരാണ്, ഭഗവാന് ഓരോ പേരിലാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഇതില് ഓരോ ശ്ലോകത്തിലും അല്ലെങ്കിൽ ഓരോ അധ്യായത്തിലും പല പല പേരുകൾ ഭഗവാന്റെ പറയുന്നുണ്ട്. അത് ഓരോന്നിനും അർത്ഥവത്തായിട്ടാണ് അവിടെ വരുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് നോക്കിയിട്ട് പോകാം. അപ്പൊ പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്നോ മഹാശംഖം ഭീമകർമ്മ വൃക്കോദരഃ. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖൂതി. അപ്പൊ ഋഷികേശൻ എന്ന് പറഞ്ഞ ആരാണ്, ഭഗവാൻ കൃഷ്ണനാണെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലായി. അപ്പൊ എന്താണ് ഋഷികേശൻ എന്ന് ഭഗവാനെ പറയാൻ കാരണം, ഋഷികേശൻ എന്ന് പറഞ്ഞെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. നമ്മളുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്, ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഒരു പേരാണ് ഋഷികേശൻ എന്ന് അറിയപ്പെടുന്നത്. ദേവദത്തം ധനഞ്ജയൻ എന്ന് പറയുന്നത് ആരാണ്, അർജുനനെയാണ് ധനഞ്ജയൻ എന്ന് പറയുന്നത്. കാരണം രാജസൂയ യജ്ഞത്തില് ധനത്തെ ആവശ്യമായിട്ടുള്ള ധനം സമാഹരിച്ചു കൊടുത്തത് കൊണ്ട് അർജുനന് എന്തൊരു പേരുണ്ട്, ധനഞ്ജയ എന്നുള്ളൊരു പേര് കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് അർജുനനെ ധനഞ്ജയൻ എന്ന് പറയും. അപ്പൊ ധനഞ്ജയൻ, അതായത് അർജുനൻ ഏത് ശംഖ് ഓതുന്നത്, ദേവദത്തം. ഭഗവാൻ ശ്രീകൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖൂതി. ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖൂതി. അപ്പൊ ഭീമന്റെ ശംഖിന്റെ പേരാണ് പൗണ്ഡ്രം. അപ്പൊ ഇത്രയും മനസ്സിലായോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. ക്ലിയർ ആണോ പറയുന്നത്? സ്പീഡ് കൂടുതലുണ്ട് കേട്ടോ. സ്പീഡ് കുറച്ച് കൂടുന്നുണ്ടോ? അതെ. ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടാവുണ്ടോ? ചില കാര്യം എഴുതിയെടുക്കാൻ പാടാണ്. എഴുതിയെടുക്കാനായിട്ട് പാടാണെന്നല്ലേ? എഴുതിയെടുക്കുമ്പോ ചിലപ്പോ കുറച്ച് ഞാൻ സ്ലോ ആയി കഴിഞ്ഞാൽ ക്ലാസ് നീണ്ടുപോകെ. അത്യാവശ്യം ജസ്റ്റ് ഒന്ന് ഇത്തിരി ഞാൻ കുറയ്ക്കാം, എന്നാലും ഞാൻ പറയാണ്. അപ്പൊ പാഞ്ചജന്യം എന്ന് പറഞ്ഞ ശംഖ് ഋഷികേശൻ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, ധനഞ്ജയൻ ദേവദത്തം എന്ന ശംഖൂതി, ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖൂതി. ഹരേ കൃഷ്ണ. അപ്പോ ഇനി അടുത്തതില് അനന്ത വിജയം രാജ കുന്തി പുത്ര യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷാമണി പുഷ്പകൗ കാശ്യസ്യ പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്വികിശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദത്മോ പൃഥക് പൃഥക്. ഇനി ഇപ്പൊ 3 പേരുടെ ശംഖൂതിയെ നമ്മൾ പറഞ്ഞു. ഇനി ബാക്കിയുള്ളവരുടെ പറയാണ്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകം. അപ്പൊ നകുലന്റെ സഹദേവന്റെ ശംഖാണ് സുഘോഷം മണിപുഷ്പകവും. പിന്നെ വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കിയതായിട്ട് പറയുന്നത്. അപ്പൊ യുധിഷ്ഠിരന്റെ ശംഖാണ് അനന്ത വിജയം, നകുല സഹദേവന്മാരുടെ സുഘോഷം മണിപുഷ്പകവും, പിന്നെ കാശി രാജാവ് മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, അങ്ങനെ എല്ലാവരും അവരവരുടെ ശംഖുകൾ മുഴക്കി എന്നാ പറയുന്നത്. അപ്പൊ യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ ആ യുദ്ധം നമ്മളിപ്പോ സിനിമയിലോ ടിവിയിലോ കണ്ടിട്ടുണ്ടാവില്ല. എന്താണ് നമ്മളെ മഹാഭാരത യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത് ഭയങ്കര കോലാഹലമായിരിക്കും അവിടെ. കാരണം എല്ലാവരും ശംഖൂതി ഭയങ്കര ഒച്ചകളും ബഹളമൊക്കെ വന്നിട്ട്, അപ്പൊ അതേപോലത്തെ ഒരു അന്തരീക്ഷമാണ് ഇപ്പൊ എവിടെ ഉണ്ടാവുന്നത്, ഈ യുദ്ധഭൂമിയിൽ ഉണ്ടാകുന്നത്. കാരണം യുദ്ധം നടക്കാൻ പോകാണ്. അപ്പൊ എല്ലാവരും അവരവരുടെ ശംഖുകൾ ഊതിയിട്ട് അത് അറിയിക്കുകയാണ്. അപ്പൊ ഇനി അതിനുശേഷം എന്താ സംഭവിച്ചത്? അപ്പൊ ശംഖുകൾ ഊതിയപ്പോ എന്താണ്, സഘോഷാധാർത്ഥ രാഷ്ട്രാണാം ഹൃദയാനി വിതാരയത് നപശ്ച പൃഥിവീം ചൈവ തുമൂലോപ്യനുനാദയൻ. വിവിധ ശംഖുകളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. ഇവിടെ എന്താ പറഞ്ഞ, ഇപ്പൊ എല്ലാവരും ശംഖുകൾ ഊതി. കൗരവ പക്ഷത്തുള്ളവരും പാണ്ഡവ പക്ഷത്തുള്ളവരും ശംഖുകൾ ഊതി. ശംഖുകൾ ഊതിയപ്പോ ഈ ശംഖുകളിൽ നിന്നുള്ള സൗണ്ട് എന്താണ്,
ഈ ഭൂമിയിലും അന്തരീക്ഷത്തിലൊക്കെ അത് റിഫ്ലക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാ പറയണത്. അപ്പൊ ഈ ശംഖിന്റെ സൗണ്ട് കേട്ടപ്പോ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു. അപ്പൊ ഇതില് രണ്ട് കാര്യം പറയണ്ട. അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്ന് പറയുമ്പോ വേറൊരു സൈലന്റ് മീനിങ് അവിടെ എന്ത് വരുന്നുണ്ട്? പാണ്ഡവർക്കൊന്നും സംഭവിച്ചില്ല എന്നുണ്ട് അല്ലെ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? പാണ്ഡവര് എന്താണ്? ഭഗവാനിൽ വിശ്വസിക്കുന്നവരാണ്. അവരുടെ കൂടെ ആരാണുള്ളത്? ഭഗവാനിലാണുള്ളത്. അപ്പൊ ഭഗവാനെ വിശ്വസിക്കുന്നത് ഏതൊരു സാഹചര്യത്തിലും നമുക്ക് ഏത് സമയത്തും നമുക്ക് അഭയം തരാൻ ആരേ ഉള്ളൂ? ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് യാതൊരു വിധത്തിലുള്ള മാറ്റവും ആർക്ക് സംഭവിച്ചില്ല? പാണ്ഡവർക്ക് സംഭവിച്ചില്ല. പക്ഷെ ദുര്യോധനാദികൾക്ക്, ധൃതരാഷ്ട്രപുത്രന്മാർക്ക് മാത്രമാണ് എന്ത് സംഭവിച്ചത്? ഈ അവരുടെ ഹൃദയമാണ് പിളർന്നത് എന്ന് ഇവിടെ എടുത്തു പറയാണ്. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു, പക്ഷെ പാണ്ഡവർക്ക് യാതൊരു ഭാവമാറ്റവും ഒന്നും സംഭവിച്ചില്ല. കാരണം എന്താണ്? ഭഗവാനില് പാണ്ഡവർക്കുള്ള ഒരു വിശ്വാസത്തെയാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാകുന്നത്. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേത നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോധാവ്യം അസ്മിൻ രണസമുദ്യമേ. ഇനി എന്താ സംഭവിച്ചത്? അപ്പൊ യുദ്ധത്തിന് എല്ലാം ചെയ്തു. അപ്പൊ ഇവരെ ഹൃദയം പിളർന്നതായിട്ട് പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത് എന്താണ്? അർജുനന് ഈ യുദ്ധത്തിൽ ആരൊക്കെ വന്നെന്ന് അർജുനന് കാണാൻ ആഗ്രഹം. യുദ്ധത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ആരൊക്കെയാണുള്ളതെന്ന് കാണാനായിട്ട് ആർക്ക് ആഗ്രഹം വരാണ്? അർജുനൻ ആഗ്രഹം തോന്നാം. അപ്പൊ അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയാണ്, അർജുനൻ എന്താ പറയണത്? ഹേ അച്യുത അഥവാ ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ അർജുനൻ ഇവിടെ ഭഗവാൻ എന്നാ വിളിക്കുന്നത്? അച്യുത എന്നാണ് പറയുന്നത്. അപ്പൊ നേരത്തെ നമ്മൾ ഋഷികേശ എന്ന് പറഞ്ഞു. ഇപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? അച്യുത എന്നാ വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് അച്യുത എന്ന് വിളിക്കുന്നത്? ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാണ് ഭഗവാനെ പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഭഗവാൻ ഇതിൽ ആരായിട്ടാണ് ഇരിക്കുന്നത്? പാർത്ഥന്റെ സാരഥി ആയിട്ടാണ് അല്ലെ. അർജുനന്റെ വേറൊരു പേരാണ് പാർത്ഥൻ. അതായത് കുന്തി ദേവിയുടെ ഒരു പേരാണ് പൃഥ എന്ന് പറഞ്ഞിട്ട് ഒരു പേര് കൂടി ആർക്കുണ്ട്? കുന്തി ദേവിക്കുണ്ട്. പൃഥയുടെ പുത്രൻ ആയതുകൊണ്ട് തന്നെ അർജുനന് പാർത്ഥൻ എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പൊ പാർത്ഥന്റെ സാരഥിയാണ് ഭഗവാൻ ഇവിടെ. അർജുനൻ നമ്മൾ കണ്ടിട്ടില്ലേ? അർജുനന്റെ തേര് നയിക്കുന്നത് ആരാണ്? തേര് തെളിക്കുന്നതാണ് ഇവിടെ ഭഗവാൻ. അപ്പൊ ഭഗവാൻ ആരാണ്? ജഗത്തിന്റെ നാഥനാണ് അല്ലെ. അപ്പൊ ഈ ഇത്രയും ജഗത്തിന്റെ നാഥനായിട്ടുള്ള ഭഗവാൻ തന്റെ ഭക്തന് വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത്? അവിടെ രഥം നയിക്കുകയാണ് ചെയ്യുന്നത്, രഥം ഓടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മള് അറിയാം, നമ്മളിപ്പോ വലിയൊരു ഓഫീസിൽ ജോലി ചെയ്യണമെങ്കിൽ ആ ഓഫീസിൽ ഏറ്റവും ടോപ്പിൽ ഇരിക്കുന്ന ഒരാള് അവിടുത്തെ ഏറ്റവും താഴത്ത് നിൽക്കുന്ന ഒരു വാച്ച്മാനെ ഒക്കെ കൊണ്ട് കാറിൽ പോകാൻ എന്ന് പറയുമ്പോൾ അയാൾക്ക് വല്ലൊരു മോശമായിരിക്കും. അത്രയും താഴ്ന്ന് ചെയ്യാനായിട്ട് സാധാരണ ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ തന്റെ ഭക്തന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാണെന്നുള്ളത് നമുക്ക് ഇതിന് മനസ്സിലാക്കാം. അപ്പൊ ചുതി സംഭവിക്കാത്തതാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാനെ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാണ് ആരെ സംബോധന ചെയ്യുന്നത്? ഇവിടെ ഭഗവാനെ സംബോധന ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ ഈ രണ്ട് സൈന്യത്തിനും നടുക്ക് തേര് കൊണ്ട് നിർത്താനായിട്ട് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ് ചെയ്യുന്നത്. കാരണം എന്തിനാണ്? രണ്ട് സൈന്യത്തിലും ആരൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന്, അതായത് യുദ്ധകാംക്ഷികളായിട്ട് ഓപ്പോസിറ്റ് സൈന്യത്തില് നമ്മളെ ദുര്യോധനന്റെ സൈന്യത്തില് ആരൊക്കെ ഉണ്ടെന്ന് ആര് കാണട്ടെ എന്ന് പറയാണ്? അർജുനൻ കാണട്ടെ എന്ന് പറയണം. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോകുകയാണ്. അപ്പൊ അതിനു മുന്നേ അർജുനൻ പറയണം ആരൊക്കെയാണ് ആ സൈന്യത്തിൽ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ അതുകൊണ്ട് നമ്മളെ രഥം എവിടെ കൊണ്ട് നിർത്താൻ? രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് നിർത്താനായിട്ട് അർജുനൻ പറയാണ്. അപ്പൊ അർജുനൻ അത് കണ്ടപ്പോ എന്താ പ്രോബ്ലം വന്നത്? ശരീരമേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത്യൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ രഥം കൊണ്ട് നിർത്തിയപ്പോ അർജുനൻ എന്തോ സംഭവിച്ചു അല്ലെ. എന്താണ് സംഭവിച്ചത്? ആ ഓപ്പോസിറ്റ് സൈന്യത്തിലുള്ളവരൊക്കെ കണ്ടപ്പോ അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാവാൻ തുടങ്ങി. അർജുനന്റെ കയ്യിൽ നിന്ന് ഗാണ്ഡീവം, അർജുനന്റെ വില്ലിന്റെ പേരെന്താണ്? അർജുനന്റെ വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം. അർജുനന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി വീഴാൻ തുടങ്ങി, തൊലി ചുട്ടു നീറുന്നു എന്ന് പറയണം. അപ്പൊ ഇവരൊക്കെ കണ്ടപ്പോ അർജുനന് വിഷമായി, ടെൻഷനായി. കാരണം അർജുനൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് അർജുനൻ എന്ത് കണ്ടത്? ഓപ്പോസിറ്റ് സൈഡിൽ കണ്ടത്. ഇവരൊക്കെ കണ്ടപ്പോ അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാവാൻ തുടങ്ങി. ശരീരത്തിൽ നിന്ന് തന്റെ കയ്യിൽ നിന്ന് വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം, അത് താഴേക്ക് വഴുതി വീഴാനായിട്ട് തുടങ്ങി. കാരണം
അർജുനൻ ആഗ്രഹിക്കാത്ത നമുക്ക് ഉണ്ടാവില്ല, നമ്മൾ വിചാരിക്കാത്ത ഒരു കാര്യം പെട്ടെന്ന് നമ്മൾ അറിയുക കാണുക ചെയ്തു കഴിഞ്ഞാൽ സാധാരണ മനുഷ്യർക്ക് ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ് ആർക്കിവിടെ വന്നത്, അർജുനനും വന്നത്. നച്ച ശക്നോമ്യവസ്ഥാതും പ്രമതീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവന് ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ ഇവിടെ ഭഗവാനെ കേശവ എന്നാ വിളിച്ചത്. കേശവൻ എന്ന് പറഞ്ഞാലോ, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാൻ എന്തെന്ന് വിളിക്കാണ്, കേശവ എന്ന് വിളിക്കുന്നത്. അപ്പൊ കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ടെന്ന് പറഞ്ഞ് നമ്മളെ ഈ ടെൻഷനുകൾ, അതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയാ ആസുരികമായിട്ടുള്ള നമ്മളെ സ്വഭാവങ്ങളൊക്കെ എന്താണ്, അത് ഒരു അസുരനെ പോലെയാണ് നമ്മളുടെ ഈ പറഞ്ഞത്. അപ്പൊ അതിനെ നശിപ്പിക്കാൻ ആർക്കേ സാധിക്കുള്ളൂ, ഭഗവാന് മാത്രമേ സാധിക്കുന്നുള്ളൂ. അപ്പൊ അത് എന്നിൽ നിന്ന് മാറ്റി തരാൻ വേണ്ടിയിട്ടാണ് ആര് പറയുന്നത്, അർജുനൻ ഭഗവാന്റെ അടുത്ത് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് കേശവ എന്നിവിടെ ഭഗവാനെ സംബോധന ചെയ്യുന്നത്, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട്. അപ്പൊ നമ്മളുടെ ഇങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ ഒരു അസുരനെ പോലെയാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യത്തിൽ നമ്മളെ പിന്തിരിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു അസുരനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ കേശവ എന്ന് പറയുന്നത്. അപ്പൊ ഇത് അർജുനൻ എന്താണ് ഇപ്പൊ ഇതൊക്കെ കണ്ടപ്പോ അർജുനൻ പറഞ്ഞു, നമ്മള് വില്ല് കയ്യിൽ നിന്ന് വഴുതി വീഴാന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ എനിക്ക് ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു, ഈ ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ ചുറ്റും കാണുന്നത്. അപ്പൊ അർജുനന് സഹിക്കാൻ സാധിക്കുന്നില്ല ഇവരൊക്കെ കണ്ടപ്പോ. അർജുനൻ അപ്പൊ തന്റെ മനസ്സിലുള്ള പ്രയാസം പറയാണ് ഇവിടെ. അപ്പൊ അർജുനന്റെ വിഷാദത്തിന് 5 കാരണങ്ങളാണ് നമ്മൾ പറയുന്നത്. ഈ 5 കാരണങ്ങൾ അർജുനന്റെ വിഷാദത്തിന് എന്താണ്, ഒന്ന് മൃദുല ഹൃദയത്വം. കാരണം അർജുനന് എല്ലാവരുടെ അടുത്തും എന്തുണ്ട്, ഒരു മൃദുല ഹൃദയത്വം, എല്ലാവരോടും സ്വാഭാവികമായിട്ടും ഒരു അനുകമ്പ, ഒരു സഹാനുഭൂതി ആർക്കുണ്ട്, അർജുനനുണ്ട്. അതുകൊണ്ടാണ് അർജുനൻ ഇത്രയും പ്രയാസം ഉണ്ടാകുന്നത്. ദുര്യോധനനുണ്ടോ ഈ ഒരു പ്രയാസം? രണ്ടുപേരും ഒരേ സിറ്റുവേഷനിലാണ്. പക്ഷെ ദുര്യോധനൻ എന്തെങ്കിലും പ്രയാസം ഉണ്ടോ? ഇല്ല. കാരണം ദുര്യോധനൻ എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചാൽ മതി എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അർജുനൻ ചിന്തിച്ചത് എന്താണ്, ഈ യുദ്ധത്തിൽ വന്നിരിക്കുന്നവരൊക്കെ കണ്ടപ്പോ അവിടെ ആരൊക്കെ ഉണ്ടാവുന്നത്, എന്റെ ഗുരുക്കന്മാരുണ്ട്, പിന്നാരാണ് അഭ്യുതകാംക്ഷികള്, സഹോദരന്മാര്, ബന്ധുമിത്രാദികള്, അങ്ങനെയുള്ളവരില്ലേ, പിതാമഹന്മാര്, ഇവരൊക്കെയാണ് അവിടെ ഉള്ളത് ഓപ്പോസിറ്റ് സൈഡില്. അപ്പൊ ഇവരൊക്കെ എന്താണ്, ഇവരുടെയൊക്കെ മരണം സംഭവിക്കുമല്ലോ, ഇവരൊക്കെ മരണപ്പെട്ടു പോകുമല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആർക്ക് പ്രയാസം ഉണ്ടാകാണ് ഇവിടെ, അർജുനന് പ്രയാസം ഉണ്ടാകാണ്. പിന്നെ രണ്ടാമത്തെ പോയിന്റ് ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങള്, പിന്നെ പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. അപ്പൊ ലാസ്റ്റ് തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല അർജുനൻ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്ന് നിൽക്കാണ്. അതാണ് അർജുനന്റെ വിഷാദത്തിനുള്ള കാരണങ്ങളായിട്ട് പറയുന്നത്. നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ പറയണത് എന്താണ്, മൃദുല ഹൃദയത്വം. അർജുന ഉവാച ദൃഷ്ടേ മം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിൽ ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. എന്താ പറയുന്ന അർജുനൻ, ഈ യുദ്ധത്തിൽ ഒരുങ്ങി വന്നിട്ടുള്ള ബന്ധുമിത്രാദികളൊക്കെ അർജുനൻ കണ്ടു. അർജുനൻ കണ്ടപ്പോ എന്താ സംഭവിച്ചത്, അർജുനന്റെ മുഖം വരളാൻ തുടങ്ങി, അവയവങ്ങളൊക്കെ തളരാൻ തുടങ്ങി. കാരണം യുദ്ധത്തിന് വന്നിട്ടുള്ളത് ആരൊക്കെയാണ്, തന്റെ ബന്ധുമിത്രാദികളാണ് എല്ലാവരും വന്നിട്ടുള്ളത് അല്ലെ. കാരണം വെച്ചാൽ മുത്തച്ഛന്മാരുണ്ട്, ദ്രോണാചാര്യ, കൃപാചാര്യ പോലുള്ള ഗുരുജനങ്ങളുണ്ട്, പിന്നാരെ മാതുലന്മാര്, പിന്നാരൊക്കെയാണ് സഹോദരങ്ങള്, പുത്രന്മാര്, ഇങ്ങനെ സുഹൃത്തുക്കള്, അഭ്യുതകാംക്ഷികള്, ഗുണകാംക്ഷികൾ, ഇവരൊക്കെ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ കണ്ടപ്പോ അർജുനന്റെ മുഖം വരളാനും ശരീരം തളരാനും തുടങ്ങി, അവയവങ്ങള് തളരാനും തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനന്റെ ഒരു മൃദുല ഹൃദയത്വം, കാരണം ഇവരൊക്കെ യുദ്ധത്തില് കൊല്ലപ്പെടൂലോ എന്നുള്ളൊരു വിഷമമാണ് ആരുടെ ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത്, അർജുനന്റെ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ ഒരു പോയിന്റ് ആണ് അർജുനന്റെ യുദ്ധത്തിന്റെ വിഷമത്തിന്റെ ഒരു കാരണം മൃദുല ഹൃദയത്വം. രണ്ടാമത്തത് ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങൾ. അതേതൊക്കെയാണ്, എന്താ പറയുന്നത്, നച്ചാശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. എന്താ പറയണത് ഇവിടെ, ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, കാരണം അർജുനന്റെ ഫസ്റ്റത്തെ വിഷമം അതായിരുന്നില്ല, ഇവരൊക്കെ യുദ്ധത്തിൽ കൊല്ലപ്പെടും എന്നുള്ളതാണ് അർജുനന്റെ ഫസ്റ്റത്തെ വിഷമം. അതുകൊണ്ടാണ് മൃദുല ഹൃദയത്വം പറഞ്ഞത് നമ്മള്. രണ്ടാമത്തെ പോയിന്റ് ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങൾ. അപ്പൊ ഇവരൊക്കെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് നമുക്ക് എന്ത് ഗുണാണ് ഉണ്ടാവാൻ പോണെന്ന് ചോദിക്കുന്നത്. കാരണം യുദ്ധത്തിലുള്ളത് ആരാണ്, സ്വന്തം
സഹോദരങ്ങള്, ബന്ധുക്കള്, മിത്രങ്ങളൊക്കെയാണ്. ഇവരൊക്കെ യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഈ രാജ്യം കിട്ടിയിട്ട് സുഖിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? കാണാൻ തന്നെ ആരും ഉണ്ടാവില്ല. അപ്പൊ എന്ത് കാര്യമാണ് നമ്മൾ ഇവരൊക്കെ വധിക്കുന്നത് കൊണ്ടെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. മൂന്നാമത്തെ പോയിന്റ്, പാപമേവാശ്രയേദസ്മാൻ ഹത്വൈതാനാതതായിനഃ തസ്മാന്നാർഹാവയം ഹന്തും ധർതരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ മൂന്നാമത്തെ പോയിന്റ് എന്താ പറയണത് അർജുനൻ? പാപം. അക്രമികളായി ഇവരെ കൊന്നു കഴിഞ്ഞാല് എന്താണ് കിട്ടാന്ന് പറയണത്? പാപം കിട്ടില്ല എന്ന് ചോദിക്കുന്നത്. ഇപ്പൊ ഇവരൊക്കെ, കാരണം നമ്മൾ ഒരാളെ വധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് പാപം അനുഭവിക്കേണ്ടി വരും അല്ലെ? അപ്പൊ ഇവരൊക്കെ അക്രമികളാണ്, പക്ഷെ എങ്കിലും ഇവരൊക്കെ കൊന്നു കഴിഞ്ഞാല് പാപം കിട്ടില്ലേ? അപ്പൊ ഇവരെ ഹിംസിക്കുക എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഉചിതമായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ. മാധവ, ഇവിടെ അർജുനൻ എന്താ, ഭഗവാൻ എന്താ വിളിച്ചിരിക്കുന്ന? അർജുനൻ മാധവ എന്നാ പറയുന്നത്. ലക്ഷ്മി ദേവിയുടെ ഭർത്താവാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഐശ്വര്യദേവയുടെ ഭർത്താവായതുകൊണ്ട് ഭഗവാനെ മാധവൻ എന്നാണ് ഇവിടെ സംബോധന. അപ്പം ഭഗവാന്റെ മൂന്നോ നാലോ നാമങ്ങൾ പഠിച്ചില്ല. ഒന്ന് ഋഷികേശൻ പറഞ്ഞു, പിന്നെ ഏതാ പറഞ്ഞ നമ്മളിന്ന്? ഋഷികേശൻ പറഞ്ഞു, പിന്നെ അച്യുതൻ പറഞ്ഞു, പിന്നെ ഏതാ പഠിച്ചത്? കേശവൻ പറഞ്ഞു. ഇപ്പൊ നാലാമത്തെ മാധവൻ എന്ന് പഠിച്ചു അല്ലെ? അപ്പൊ 4 നാമങ്ങൾ ഭഗവാന്റെ നമുക്ക് മനസ്സിലായി. അപ്പൊ സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെയാണ് സുഖിക്കാൻ കഴിയാന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. കാരണം ഇതൊക്കെ പാപമല്ലേ? ഇവരൊക്കെ വധിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ പാപമല്ലേ? ഇവരൊക്കെ വധിച്ചിട്ട് നമുക്ക് ആ രാജ്യം കിട്ടിയിട്ടും കാര്യമില്ല. കാരണം കാണാൻ പോലും ആരില്ല. നമുക്കൊരു സുഖം വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ കാണുമ്പോഴാണ് നമുക്കത് കൂടുതൽ ഇരട്ടി സന്തോഷം ഉണ്ടാവും അല്ലെ? അത് ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ സുഖം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ എന്നാണ് ആര് ചോദിക്കുന്നത് ഇവിടെ? അർജുനൻ ചോദിക്കുന്നത്. അപ്പോ വൈദിക പ്രമാണം അനുസരിച്ച് 6 തരത്തിലുള്ള അക്രമികൾ എങ്ങനെയാണ്? 6 തരത്തിലുള്ള കൂട്ടര് അക്രമികളെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ് അക്രമികൾ പറയുന്നത്? ഒന്ന്, വിഷം കൊടുക്കുന്നവര്, വീടിന് തീ വയ്ക്കുക, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവര്, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഈ 6 തരം അക്രമികളെ ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല എന്നാണ് എന്ത് പറയുന്നത്? നമ്മളെ വൈദിക ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. ആരൊക്കെയാണ്? ഒന്ന്, വിഷം കൊടുക്കുക, വീടിന് തീ വയ്ക്കുക, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുക, ഭൂമി കയ്യേറുക, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഈ 6 കാര്യങ്ങൾ ആര് ചെയ്തിട്ടുണ്ട്? കൗരവർ ചെയ്തിട്ടുണ്ട്. വിഷം കൊടുത്തിട്ടുണ്ട്, ഭീമന് വിഷം കൊടുത്തിട്ടുണ്ട്, വീടിന് തീ വയ്ക്കാനായിട്ട്, അരക്കില്ലം കത്തിക്കാനായിട്ട് ചെയ്തത്. പിന്നെ മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുക, ഇവരെ മാരകായുധങ്ങൾ കൊണ്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. സ്വത്ത് കൊള്ളയടിക്കുക, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് അല്ലെ? ഭൂമി കയ്യേറുന്നത്. പിന്നെ ദ്രൗപദി അപമാനിച്ചിട്ടുള്ളത്. അപ്പൊ ഈ 6 പ്രവർത്തികളും ആര് ചെയ്തിട്ടുണ്ട്? നമ്മളെ കൗരവര് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അർജുനൻ പറഞ്ഞ് പാപമല്ലെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അവരുടെ കൗണ്ടർ വന്നാണ് ഇവര് ഈ 6 തരത്തിലുള്ള കുറ്റം ചെയ്തവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല. പിന്നെ അടുത്തത് എന്താ പറഞ്ഞത്? കുടുംബ പാരമ്പര്യം. അധർമാഭിഭവാത് കൃഷ്ണ പ്രതിഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായതേ സവർണ സങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വിഷ്ണുകുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന് വിഷ്ണുകുലത്തിൽ പിറന്നവനെ എന്ന് പറഞ്ഞ ഭഗവാന്റെ കുലം ഏതാണ്? വിഷ്ണുകുലമാണ് അല്ലെ? യാദവകുലം. അതായത് അപ്പൊ ഭഗവാനെ പറയുന്നത് എന്താണ്? കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അധർമ്മം മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ സ്ത്രീകളൊക്കെ ദുഷിച്ചു പോകും. ദുഷിച്ചു പോയി കഴിഞ്ഞാല് ആർക്കും വേണ്ടാത്ത കുട്ടികളെ ജനിക്കുമെന്നാ പറയുന്നത്. അപ്പൊ സമൂഹത്തില് ഏറ്റവും കൂടുതൽ ആരാ വേണ്ടത്? സജ്ജനങ്ങള്, നല്ല ജനങ്ങളാണ് ഉണ്ടാവേണ്ടത്. സമൂഹത്തിൽ നല്ല ജനങ്ങൾ ഉണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ആ കുടുംബം നന്നാവും, ആ സമൂഹം നന്നാവും, ആ രാജ്യം നന്നാവും. അപ്പൊ സ്വാഭാവികമായിട്ടും ഐശ്വര്യവും സമാധാനവും ഒക്കെ ഉണ്ടാകും. അതല്ല, അധർമ്മമാണ് മുന്നിട്ട് നിൽക്കുന്നതെങ്കിലോ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അവിടെ ഫലം ഉണ്ടാകുന്നത് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഈ യുദ്ധത്തിൽ എല്ലാവരും മരിച്ചു പോയി കഴിഞ്ഞാല്
അവരെ നോക്കാനായിട്ട് വീട്ടിൽ ആളില്ലാണ്ടാവും. കാരണം യുദ്ധം വരുമ്പോ സാധാരണ എന്താ സംഭവിക്കുന്നത്, വീട്ടിലെ ഏറ്റവും മുതിർന്നവര്, ചിലപ്പോ അച്ഛനാവാം അല്ലെങ്കിൽ മകനാവാം, അവരൊക്കെ ആയിരിക്കും യുദ്ധത്തിന് പോകുന്നത്. അപ്പൊ ഇവരൊക്കെ യുദ്ധത്തിന് പോകുമ്പോ വീട്ടില് മക്കളും സ്ത്രീകളും മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അപ്പൊ അതിനുശേഷം പിന്നെന്താ സംഭവിക്കുക, പിന്നെ ഇവരെ നോക്കാൻ ആളില്ലാതെ വരുമ്പോ സ്ത്രീകള് അതാണ് അധർമ്മം മുന്നിട്ട് നിൽക്കുന്നെന്ന് മാത്രമല്ല, സ്ത്രീകൾ ദുഷിച്ചു പോകും. പിന്നെ സ്ത്രീകൾ ദുഷിച്ചു കഴിഞ്ഞാൽ വേണ്ടാത്ത കുട്ടികളൊക്കെ ജനിക്കാനും സാധ്യതയുണ്ടെന്ന് ആര് പറയാണ് ഇവിടെ? അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഇതൊക്കെ ആലോചിച്ചിട്ട് അർജുനൻ ഒരു കാര്യമല്ല ചിന്തിക്കുന്നത്, കുറെ കാര്യങ്ങൾ ചിന്തിക്കാണ്. അപ്പൊ അങ്ങനെ വന്നപ്പോ അർജുനന് തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അർജുനൻ ശരിക്കും ആരാണ്? അർജുനൻ ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് ക്ഷത്രിയ ധർമ്മം. പക്ഷെ അർജുനന് അത് കാരണം കൊണ്ട് തീരുമാനം എടുക്കാനായിട്ട് സാധിക്കാത്തൊരവസ്ഥയിൽ നിൽക്കാണ്. കാരണം അർജുനന്റെ മുന്നിൽ കുറെ പ്രോബ്ലംസ് വന്ന് നിൽക്കുക. അർജുനൻ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ആർക്കും മനസ്സിലാകുന്നില്ല, അർജുനന് മനസ്സിലാകുന്നില്ല. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്, അവരാൽ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ അവരെ കൊണ്ട് ഞാൻ തോൽക്കപ്പെടുന്നതാണോ, ഏതാണ് നല്ലതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല, അർജുനന് മനസ്സിലാകുന്നില്ല. അപ്പൊ അവരിപ്പോ യുദ്ധത്തിനായിട്ട് എന്റെ മുന്നിൽ നിൽക്കാണ്, ഞാൻ അവരെ ജയിക്കുകയാണോ ഞാൻ വേണ്ടത് അല്ലെങ്കിൽ ഞാൻ തോൽക്കാണോ വേണ്ടത്, ഇത് ഏതാണ് ശരി എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നിവിടെ ആര് പറയാണ്? അർജുനൻ ഭഗവാനോട് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഒരേ സാഹചര്യത്തിൽ, യുദ്ധത്തിന്റെ ആ ഒരു സാഹചര്യത്തിൽ 3 പേരുടെ പ്രതികരണങ്ങൾ നമുക്ക് ഇവിടെ കാണാണ്. ഫസ്റ്റ് ആരാണ്? ധൃതരാഷ്ട്ര എങ്ങനെയാണ്? എന്റെ മക്കൾക്ക് എന്താണ് സംഭവിക്കുന്നത്, എന്റെ മക്കൾ ജയിക്കൂ എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നോക്കി നിൽക്കാണ് ഇവിടെ, ആരും ആകാംക്ഷയോടെ നോക്കി നിൽക്കാണ് ധൃതരാഷ്ട്ര. അർജുനനാണെങ്കിലോ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ ഇവരൊക്കെ വധിക്കപ്പെടുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് യുദ്ധം ചെയ്യണ്ടെന്ന് ആലോചിച്ച് വിഷമിച്ച് നിൽക്കാണ് ആരിവിടെ? അർജുനൻ. ദുര്യോധനാണെങ്കിലോ ഏതെങ്കിലും വിധത്തില് യുദ്ധം ജയിച്ചാൽ മതി എന്ന് ചിന്തിച്ചാണ് ഇവിടെ ആര് നിൽക്കുന്നത്? ദുര്യോധനൻ നിൽക്കുന്നത്. അപ്പൊ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്, ഒരേ സാഹചര്യത്തില് വ്യത്യസ്തമായിട്ടുള്ള പ്രതികരണങ്ങൾ 3 പേരുടെ നമുക്ക് അവിടെ മനസ്സിലാവാണ് ഇവിടെ. അഹോ ബദ്ധ മഹത് പാപം കർത്തും വ്യവസിതാ വയം യത്രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഹ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്, രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ അർജുനൻ എന്താ ചിന്തിക്കുന്നത്? എന്തൊരു മഹാപാപത്തിനാണ് നമ്മൾ ഒരുങ്ങി പുറപ്പെട്ടത്, നമുക്ക് രാജ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യുന്നത് അല്ലെ, അതിനു വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലാണോന്ന് അർജുനൻ സ്വന്തമായിട്ട് ചോദിക്കുകയാണ്. കാരണം ഇതൊക്കെ ചെയ്യാനായിട്ട് ആവശ്യമുണ്ടോ? നമ്മൾ രാജ്യത്തിന് വേണ്ടിയിട്ടല്ല ഇതൊക്കെ ചെയ്യണത്, അതിനു വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ നമുക്ക് കൊല്ലേണ്ട ആവശ്യമുണ്ടോ എന്ന് അർജുനൻ ചോദിക്കാണ് ഇവിടെ. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർതരാഷ്ട്രാണേ ഹന്യോ തന്മേ ക്ഷേമതരം ഭവേത്. ധാർതരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പൊ ഈ ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം എന്താണ്? നിരായുധനായിട്ട് പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പൊ സാധാരണ യുദ്ധം ചെയ്യുമ്പോൾ ഒരു നിയമമുണ്ട്, രാത്രി ആയി കഴിഞ്ഞാൽ യുദ്ധം ചെയ്യില്ല. നിരായുധനായിട്ട് നിൽക്കുന്ന സമയത്ത്, കയ്യിൽ ആയുധം ഇല്ലെങ്കിൽ അവരോട് പോരാൻ പാടില്ല എന്നും ഒരു റൂൾ ഉണ്ട്. അപ്പൊ അർജുനൻ പറയാണ്, അങ്ങനെ യുദ്ധം ചെയ്യുന്ന സമയത്ത് എന്റെ കയ്യിൽ ആയുധം ഇല്ലാതെ നിൽക്കുമ്പോ അവരെന്നെ വധിച്ചാലും വിരോധമില്ല, എന്നാലും എന്ത് ചെയ്യണ്ട, ഞാൻ യുദ്ധം ചെയ്യണില്ല എന്ന് ആര് പറയാണ് ഇവിടെ? അർജുനൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അവര് ആയുധമില്ലാത്ത സമയത്ത് എന്നെ വധിച്ചോട്ടെ, എങ്കിലും വിരോധമില്ല, പക്ഷെ എന്ത് ചെയ്യണ്ട, എനിക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളത് ആര് പറയാണ് ഇവിടെ? ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുതാൻ താല്പര്യമില്ല എന്നിവിടെ അർജുനൻ തീരുമാനിക്കുകയാണ്. സഞ്ജയ ഉവാച ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? അർജുനൻ ഇത്രയും പറഞ്ഞിട്ട് രണാങ്കണത്തിൽ വെച്ച് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അർജുനൻ എന്ത് ചെയ്തു? അർജുനന്റെ കയ്യിലുള്ള രഥം താഴെ വെച്ചിട്ട് യുദ്ധം ചെയ്യാൻ ആഗ്രഹമില്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെ വെച്ച് തേരിലിരിപ്പായി എന്ന് ആര് പറയാണ് ഇവിടെ? ആ സഞ്ജയൻ പറഞ്ഞു കൊടുക്കുകയാണ് ധൃതരാഷ്ട്രടുത്ത്. അപ്പൊ യുദ്ധം ചെയ്യാൻ അർജുനൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണെന്ന് സഞ്ജയൻ അറിയിക്കുകയാണ്, ആര്? ധൃതരാഷ്ട്ര അറിയിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ ഇനി അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ, അതിപ്പോ നമ്മൾ ഓരോന്ന് പറയുമ്പോ നമ്മൾ അതിൽ നിന്ന് എടുത്തെടുത്ത് പറയുകയാണത്. ഇപ്പൊ അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നത്. കാരണം അർജുനനാണ് ജയിക്കുക എന്നുള്ളതിന്റെ ഓരോരോ കാരണങ്ങൾ ഇതിൽ പറഞ്ഞു പോയിട്ടുണ്ട്, ഡയറക്റ്റ്ലിയും ഇൻഡയറക്റ്റ്ലി. അത് ഏതൊക്കെയാണെന്ന് പറയണം. ഒന്ന് ഫസ്റ്റത്തെ പോയിന്റ് നമ്മളത് പറഞ്ഞില്ല. അതായത് നമ്മൾ പറഞ്ഞു ഫസ്റ്റത്തെ ശ്ലോകത്തില് ധൃതരാഷ്ട്രയുടെ ഒരു ചോദ്യത്തിലൂടെയാണല്ലോ നമ്മൾ തുടങ്ങിയത്. എന്താണ്, തന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു. അപ്പൊ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാ പറഞ്ഞത്. ആ കുരുക്ഷേത്ര ഭൂമിയുടെ പ്രത്യേകത എന്താണ്? അതൊരു ധർമ്മക്ഷേത്ര ഭൂമിയാണ്. ധർമ്മം മാത്രം നിലനിൽക്കുന്ന, ധർമ്മം മാത്രം വിജയിക്കുന്ന ഒരു ഭൂമിയാണ് ഏത്? ഈ കുരുക്ഷേത്ര ഭൂമി. അപ്പൊ ധർമ്മത്തിന് വേണ്ടിയിട്ടാണ് ആര് യുദ്ധം ചെയ്യുന്നത് ഇവിടെ? ധർമ്മത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ് ആര് ചെയ്യുന്നത്? പാണ്ഡവര് ചെയ്യുന്നത്. അപ്പൊ വിജയം ആരുടെ ഭാഗത്താവും? ധർമ്മത്തിന്റെ പക്ഷത്ത്. അപ്പൊ ധർമ്മത്തിന്റെ പക്ഷം ഏതാണ്? അർജുനന്റെ ഭാഗമാണ് അല്ലെ, പാണ്ഡവരുടെ ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ധർമ്മക്ഷേത്രമാണ്. അപ്പൊ അത് ഒരു അർജുനന്റെ വിജയത്തിന്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് പറയാനായിട്ട്, കാരണമായിട്ട് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഒന്ന് തെരഞ്ഞെടുത്ത യുദ്ധഭൂമി ഏതാണ്? കുരുക്ഷേത്ര ഭൂമി ധർമ്മഭൂമിയാണ്. രണ്ടാമത്തത് ദിവ്യമായിട്ടുള്ള രഥം. അർജുനൻ തേരാളിയായിട്ട് ഭഗവാൻ ഇരിക്കുന്ന രഥം ഏതാണ്? ആ രഥം എന്ന് പറയുന്നത് അഗ്നിദേവൻ സമ്മാനിച്ച രഥമാണ്. ആ രഥം 3 ലോകങ്ങളെ കീഴടക്കാൻ സാധിക്കുന്ന, എല്ലാവരുടെയും വിജയം മാത്രമേ എന്തിനുള്ളൂ? ആ രഥത്തിനുള്ളൂ. വെള്ളക്കുതിരകളെ കൂട്ടിയ ഈ രഥം അഗ്നിദേവൻ സമ്മാനിച്ചതാണ്. ആ രഥത്തിന് എല്ലാ ലോകങ്ങളും 3 ലോകങ്ങളിലും എവിടെ യുദ്ധത്തിനും വിജയം മാത്രമേ ഉണ്ടാകുള്ളൂ. അതും ആരുടെ വിജയത്തിന്റെ ഒരു ലക്ഷണമാണ് ഇവിടെ? കാരണമാണ്. അർജുനന്റെ വിജയത്തിന്റെ ഒരു കാരണമാണ്. പിന്നെ ആ കൊടിയുമേല് നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാം, ആ രഥത്തിന്റെ മേലുള്ള കൊടിയുമേല് നമുക്ക് ഹനുമാന്റെ അടയാളം കാണാൻ സാധിക്കുന്നുണ്ട് അല്ലെ. ഹനുമാൻ എങ്ങനെയാണ്? ഹനുമാൻ ഭഗവാന്റെ ദാസനാണ്. ഭഗവാൻ ശ്രീരാമസ്വാമി ആയിട്ട് വന്ന സമയത്ത്, ശ്രീരാമചന്ദ്രനായിട്ട് അവതരിച്ചപ്പോ ഭഗവാന് രാമരാവണ യുദ്ധത്തില് ഭഗവാനെ സഹായിച്ചത് ആരാണ്? ഹനുമാനായിരുന്നു അല്ലെ. എന്താണ്, അതില് യുദ്ധത്തിൽ വിജയിച്ചു, രാമൻ വിജയായിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ ഭഗവാന്റെ കൂടെ ആരുണ്ട്? ഇവിടെ ഹനുമാൻ സ്വാമി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഹനുമാന്റെ ആ കൊടിയടയാളവും എന്തിന്റെ ലക്ഷണാണ്? വിജയത്തിന്റെ ലക്ഷണാണ്. പിന്നെ നമ്മൾ പറഞ്ഞു ദിവ്യമായ ശംഖുകളാണ് ഇവര് മുഴക്കിയത്. ആ ശംഖനാദവും അർജുനന്റെ വിജയത്തിന്റെ ഒരു കാരണമാണ്. പിന്നെ അർജുനന്റെ കയ്യിലുള്ള വില്ല് ഗാണ്ഡീവം, അതും എന്താണ്? അതും യുദ്ധത്തില് വിജയിക്കാനായിട്ടുള്ള ഒരു കാരണമാണ്. പിന്നെ തെക്തജീവിത എന്ന് പറയുന്നുണ്ട്. അതെന്താ അർത്ഥം? എന്താണ്? നമ്മള് ദുര്യോധനൻ പറയുന്നത് എന്താണ്? ആ ശ്ലോകം നമ്മൾ വായിച്ചില്ല. ദുര്യോധനൻ പറഞ്ഞ വെച്ചാല് സ്വന്തം ജീവിതം ബലി കഴിപ്പിച്ച് എന്റെ വിജയത്തിനായിട്ട് വന്നിട്ടുള്ളവരെ ഞാൻ പറയാന്നാ പറയണേ, കാണിക്കാന്നാ പറയണത്. അതായത് അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ കൊല്ലപ്പെടുന്നുള്ളത് ഇവിടെ ആര് പറയാണ്? ഓൾറെഡി ദുര്യോധനൻ പറയണം. അപ്പൊ അത് ആരുടെ വിജയത്തിന്റെ ഒരു ലക്ഷണമായിട്ട് പറയാം? നമുക്ക് അർജുനന്റെ വിജയത്തിന്റെ കാരണമായിട്ട് പറയാം. പിന്നെ ഇത് മോക്ഷത ഏകാദശി ദിവസമാണ് നടക്കുന്നത്. അപ്പൊ അതും ഒരു കാരണമാണ്. പിന്നെ ഭഗവാൻ എവിടെയുണ്ടെങ്കിലും അവിടെ ആര് കൂടി ഉണ്ടാവും? ഭാഗ്യലക്ഷ്മി, ആയിട്ടുള്ള നമ്മളെ ലക്ഷ്മി ദേവി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടും ഐശ്വര്യദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവി ഉണ്ടാവും. അപ്പൊ അതും ആരുടെ ഒരു പ്ലസ് പോയിന്റ് ആണ് ഇവിടെ? അർജുനന്. പിന്നെ ഋഷികേശനായിട്ടുള്ള ഭഗവാന്റെ സാന്നിധ്യം. അപ്പൊ ഇതൊക്കെ അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. നാം ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, വാസ്തവത്തിൽ നമ്മുടെ മനസ്സും ബുദ്ധി കൊണ്ടുമാണ്. ആകയാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഇന്ദ്രിയങ്ങളും തത്സേവനത്തിൽ മുഴുകും. ഉപരിപ്ലവമായ ഇന്ദ്രിയ പ്രവർത്തികൾ ഒന്ന് തന്നെയെങ്കിലും അവബോധം മാറിയിരിക്കും. അങ്ങനെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ നിലനിർത്താമെന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നു. അതായത് ഭഗവത്ഗീത നമ്മുടെ ശരീരം കൊണ്ടല്ല നമ്മുടെ ശരീരം കൊണ്ടല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ എങ്ങനെയാണ്? നമ്മളെ മനസ്സുകൊണ്ട് ബുദ്ധി കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണ്? ഈ ഭഗവത്ഗീത വായിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന വ്യത്യാസം എന്താണ്? നമ്മളുടെ മനസ്സ് ക്ലിയർ ആവും, നമ്മളുടെ അവബോധം മാറുകയാണ്. അപ്പൊ നമ്മളുടെ അവബോധം മാറുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ എന്തായിട്ട് മാറുകയാണ്? നമ്മൾ നല്ല രീതിയിലുള്ള പ്രവർത്തികൾ, പ്യൂരിഫൈഡ് ആയിട്ടുള്ള പ്രവർത്തികളിലേക്കായിരിക്കും നമ്മൾ കടക്കുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെ ആവുമ്പോൾ തന്നെ നമുക്ക് നമ്മളുടെ മനസ്സും ബുദ്ധിയും ഒക്കെ ഭഗവാന്റെ സ്മരണയിൽ നിലനിർത്താൻ നമുക്ക് എപ്പോഴും സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആധ്യാത്മികമായിട്ടുള്ള ഗ്രന്ഥങ്ങളും ബുക്കുകളും വായിക്കണം, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു കഥയാണ് പറയുന്നത്. ഭഗവത്ഗീത 1-ാമത്തെ അധ്യായത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയണം. അപ്പൊ നമ്മൾ 1-ാമത്തെ അധ്യായം നമ്മൾ മനസ്സിലാക്കി. 1-ാമത്തെ അധ്യായത്തിന്റെ ഒരു സമ്മറി നമുക്കൊന്ന് പറയാം. ജസ്റ്റ് നമ്മളിപ്പോ ഇതിലെന്താ പറഞ്ഞ കുറച്ച് ശ്ലോകങ്ങൾ ഉൾപ്പെടെ. അതായത് 1-ാമത്തെ അധ്യായത്തിന്റെ പേര് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം അല്ലെങ്കിൽ അർജുന വിഷാദ യോഗം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഫസ്റ്റ് പാർട്ട് നമുക്ക് എന്താ നമ്മൾ കണ്ടത്?
കുരുക്ഷേത്ര യുദ്ധത്തിലെ സൈന്യ നിരീക്ഷണാണ്. ആദ്യത്തെ കുറച്ച് ശ്ലോകങ്ങൾ വെച്ചിട്ട് ആ സൈന്യത്തിന്റെ നിരീക്ഷണാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ആ സൈന്യത്തിനെ നിരീക്ഷിച്ചപ്പോ അർജുനനുണ്ടായ വിഷാദമാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഈ രണ്ടും ഈ അധ്യായത്തിലുണ്ട്. പകുതി യുദ്ധക്കളത്തിന്റെ നിരീക്ഷണം വന്നു, നിരീക്ഷിച്ചപ്പോഴാണ് അർജുനൻ എന്തുണ്ടായത്, വിഷാദം ഉണ്ടായത്. അപ്പൊ ഈ രണ്ട് പേരും ഈ അധ്യായത്തിന് നമുക്ക് പറയാം. അതില് നമ്മള് ഭഗവാന്റെ പേരുകൾ പഠിച്ചു. ഇപ്പൊ 4-5 പേരുകൾ നമ്മൾ പഠിച്ചു ഭഗവാന്റെ. പിന്നെ അതേപോലെ തന്നെ അർജുനന് യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങൾ, 5 കാരണങ്ങൾ അർജുനൻ പറഞ്ഞു. പിന്നെ നമ്മൾ വേറെന്താ പഠിച്ചത്, നമ്മളിതില് 6 തരത്തിലുള്ള അക്രമികളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പിന്നെ അർജുനൻ വിജയിക്കുമെന്ന് പറയാനുള്ള കാരണങ്ങൾ പറഞ്ഞു. അങ്ങനെയാണ് ഒന്നാമത്തെ അധ്യായത്തിൽ. പിന്നെ ദിവ്യമായിട്ടുള്ള ശംഖുകളെ കുറിച്ച് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒന്നാമത്തെ അധ്യായത്തില് നമ്മൾ പഠിച്ചത്. ഇനി ഒരു കഥ മീൻസ് ഫസ്റ്റത്തെ അധ്യായത്തിന്റെ മഹാത്മ്യം പറയാണ്. ഒന്നാമത്തെ അധ്യായം വായിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അധ്യായത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയാണ്. ഒന്നാമത്തെ അധ്യായത്തിന്റെ മഹാത്മ്യത്തിലെ ഒരു കഥയാണ്. ഒരു സുശർമ്മൻ എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണന്റെ കഥയാണ് ഇവിടെ പറയുന്നത്. അതായത് ഒന്നാമത്തെ അധ്യായം പഠിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് മാറ്റം ഉണ്ടാകുന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അത് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്രാഹ്മണനാണ് സുശർമ്മൻ എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണൻ. വേദജ്ഞാനം ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു, ക്രൂരനായിരുന്നു, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, മറ്റുള്ളവരെ പറ്റിക്കുക, അതില് ആനന്ദം കണ്ടെത്തിയിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്, ഈ സുശർമ്മൻ എന്ന് പറഞ്ഞ ഈ ബ്രാഹ്മണൻ. ഭഗവാന്റെ നാമം ചൊല്ലില്ല, ദാനം കൊടുക്കില്ല, അതായത് ചെയ്യേണ്ടതായിട്ടോ പറയേണ്ടതായിട്ടുള്ള യാതൊരു നല്ല പ്രവർത്തികളും ആർക്കില്ല, ഈ സുശർമ്മൻ എന്ന് പറഞ്ഞ ബ്രാഹ്മണനില്ല. നല്ലതായിട്ട് സദ്ഗുണങ്ങളൊന്നും പറയത്തക്കതായിട്ട് അയാൾക്ക് ചെയ്യുന്നില്ല. അയാളുടെ ജീവിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലകൾ വിറ്റിട്ടാണ് അയാൾ ജീവിച്ചുകൊണ്ടിരുന്നത്. കിട്ടുന്ന പണം മുഴുവനും മദ്യത്തിനും പിന്നെ അതേപോലെ തന്നെ അങ്ങനത്തെ അതായത് തരം താണ പ്രവർത്തികൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് തന്നെ. അങ്ങനെ ഒരു ദിവസം തോട്ടത്തില് ഇല പറിക്കാൻ പോയ സമയത്ത് പാമ്പിന്റെ കടിയേറ്റ് അയാള് മരിക്കുകയാണ്. അങ്ങനെ ചെയ്തു പോയ പ്രവർത്തികളുടെ ഫലമായിട്ട് സ്വാഭാവികമായിട്ട് അയാൾ എവിടെയാണ് പോകുണ്ടാവുക, നരകത്തിലായിരിക്കും പോകുക അല്ലെ. ആ നരകത്തില് കാലങ്ങളോളം ശിക്ഷ അനുഭവിച്ച ശേഷം അയാള് ഒരു കാളയായിട്ട് വീണ്ടും ജന്മം എടുക്കാണ്. അപ്പൊ ആ കാളയെ ഒരാൾ മേടിച്ചു. അപ്പൊ ആ യജമാനൻ ആ കാളയെ കൊണ്ട് എന്താ ചെയ്യിപ്പിക്കുക, ഭാരം ചുമക്കാനായിട്ടാണ് ആ കാളയെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആ കാള ഭാരം ചുമന്ന് ഒരു ദിവസം സഹിക്കാൻ പറ്റാതെ തളർന്നു വീഴാണ്, മാർക്കറ്റില് തളർന്നു വീഴാണ്. അപ്പൊ അത് കണ്ടിട്ട് അവിടെ കൂടി നിന്ന ആളുകൾക്ക് ഭയങ്കര സഹതാപം തോന്നിയിട്ട് അവരെല്ലാവരും പറയാണ്, ഞങ്ങൾ എന്തെങ്കിലും രീതിയിൽ പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം മുഴുവനും ഈ കാളയ്ക്ക് കിട്ടിക്കോട്ടെ എന്ന് എല്ലാവരും അവിടെ കൂടി നിൽക്കുന്ന എല്ലാവരും പറയാണ്. അപ്പൊ അവിടെ ഒരു വേശ്യാസ്ത്രീ ഉണ്ടായിരുന്നു. അവരും പറഞ്ഞു, ഞാൻ എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗുണം മുഴുവൻ ആർക്ക് കിട്ടട്ടെ, ഈ കാളയ്ക്ക് കിട്ടിക്കോട്ടെ എന്ന്. പക്ഷെ ആ കാള ചത്തുപോയി. കാള ചത്തു. എവിടേക്ക് പോണ, മൃത്യുദേവന്റെ അടുത്ത്, യമദേവന്റെ അടുത്ത് എത്തിയപ്പോ യമദേവൻ പറയാണ്, നീ കൊറേ എന്താ പറയണത്, നിനക്ക് ഇവരുടെയൊക്കെ പുണ്യം കൊണ്ട് നിനക്ക് അവിടെ കുറെ ആളുകള് നിനക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ കാരണം കൊണ്ട് നിനക്ക് സ്വാഭാവികമായിട്ടും നല്ലൊരു ജന്മം നിനക്ക് കിട്ടാണ്. ഒരു സ്ത്രീയുടെ ഒരു വേശ്യാസ്ത്രീ ഉണ്ടായിരുന്നു, അവരുടെ ഒരു പുണ്യം കൊണ്ടാണ് നിനക്ക് അടുത്തൊരു ജന്മം, നീ ഇപ്പോ ഒരു ബ്രാഹ്മണനായിട്ട് ഉയർന്ന കുലത്തിൽ വീണ്ടും ജനിക്കുകയാണെന്ന്. അപ്പൊ ഈ ബ്രാഹ്മണനായിട്ട് ജനിക്കാന്ന് പറയാണ്, കാരണം കുറെ പുണ്യം കിട്ടിയല്ലോ. അപ്പൊ ഈ വേശ്യസ്ത്രീയുടെ അനുഗ്രഹം കൊണ്ട് നിന്റെ പാപമെല്ലാം മാറി നീ ആരായിട്ട് ജനിക്കാണ്, ബ്രാഹ്മണനായിട്ട് ജനിക്കാന്ന് പറയണം. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ബ്രാഹ്മണൻ ചിന്തിക്കാണ്, ആ വേശ്യസ്ത്രീയുടെ, ബാക്കിയുള്ളവരൊക്കെ മനസ്സിലാക്കി, പക്ഷെ ഈ വേശ്യസ്ത്രീയുടെ പുണ്യം എങ്ങനെയാന്നുള്ളത് മനസ്സിലായില്ല. അങ്ങനെ ഇയാൾ ജന്മം എടുത്തതിന് ശേഷം അയാൾക്ക് അത് മനസ്സിലാകാണ്, അയാൾ അത് അന്വേഷിച്ചു പോകാണ്, ഈ സ്ത്രീയെ അന്വേഷിച്ചു പോകാണ്. അങ്ങനെ ആ സ്ത്രീയെ കണ്ടുമുട്ടി സ്ത്രീയോട് ചോദിക്കാണ്, എനിക്ക് മനസ്സിലായില്ല അതെങ്ങനെയാണ്. അപ്പൊ ആ സ്ത്രീ പറയണം, എനിക്ക് അറിയില്ല, എന്റെ വീട്ടില് ഒരു കൂട്ടില് ഒരു തത്തയുണ്ട്, ആ തത്ത ഡെയിലി എന്തോ ചൊല്ലുന്നത് കേൾക്കാം, അത് കേട്ട് എനിക്ക് എന്തോ മാനസാന്തരം, എനിക്ക് എന്തോ വ്യത്യാസം വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്, ആ തത്തയോട് ചോദിക്കാന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന ആ തത്തയോട് ചോദിക്കുമ്പോ തത്ത പറയാണ്, ആ തത്ത ഒരു ആശ്രമത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ആശ്രമത്തില് അവിടുത്തെ സന്യാസിമാര് ഡെയിലി എന്ത് ചെയ്യണ്ടായിരുന്നു, അവിടുത്തെ കുട്ടികൾക്ക് ഭഗവത്ഗീത 1-ാം അധ്യായത്തിലെ ശ്ലോകങ്ങള് ചൊല്ലി പഠിപ്പിക്കാറുണ്ടായിരുന്നു. അപ്പൊ അതവിടെ കേട്ട് അതാര് പഠിക്കാണ്, ഈ തത്ത കേട്ട് പഠിക്കണം. അപ്പൊ ഡെയിലി ഇത് കേട്ട് തത്തയും എന്ത് ചെയ്യും, ഡെയിലി അത് ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ആ തത്തയെ ഒരു കള്ളൻ മോഷ്ടിച്ച് ഈ സ്ത്രീക്ക് വിറ്റു. പക്ഷെ ഇവിടെ വന്നിട്ടും ഈ തത്ത എന്ത് ചെയ്യാണ്, ആ ശ്ലോകം ഡെയിലി ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പൊ ഇത് ഈ സ്ത്രീ കേട്ട് എന്ത് സംഭവിക്കാണ്, ആ സ്ത്രീയിലും മാറ്റം വരാണ്. അപ്പൊ ആ ഒരു
പുണ്യത്തിന്റെ ഫലമാണ് ആർക്ക് കിട്ടിയത്? ഈ ബ്രാഹ്മണന്, സുശർമ്മൻ എന്ന ബ്രാഹ്മണന് കിട്ടിയത്. അപ്പൊ ആ സുശർമ്മൻ ഇത് കേട്ടപ്പോ ഇതിന്റെ പ്രചോദനം ഉൾക്കൊണ്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്യാൻ തുടങ്ങി? ഒന്നാമത്തെ അധ്യായം വായിക്കാനും പഠിക്കാനും തുടങ്ങി. അങ്ങനെ മുക്തനായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ ഒന്നാമത്തെ അധ്യായം കൊണ്ടാണ്, ഒന്നാമത്തെ അധ്യായത്തിന്റെ മഹാത്മ്യം നമ്മള് പറയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. അപ്പൊ ഒന്നാമത്തെ അധ്യായം ഇത്രയോ നമ്മൾ പറയുന്നത്. അപ്പൊ ഇനി ഞാനൊരു കാര്യം കൂടി ചെയ്യാം. നമുക്ക് ആ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ആ അധ്യായം ക്ലിയർ ആവും. ആ ക്വസ്റ്റ്യൻസ് എല്ലാവരും നോക്കിയിരുന്നോ? ഹരേ കൃഷ്ണ. ഇല്ല. നോക്കി ക്വസ്റ്റ്യൻസ് ഞാൻ വായിക്കും. അപ്പൊ ആൻസർ നമുക്ക് പറയാം. അപ്പൊ നിങ്ങൾക്ക് ഇത്തിരി കൂടി കിട്ടും. ഒന്ന് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ വന്നത്, ധൃതരാഷ്ട്രയുടെ മന്ത്രിയുടെ പേരെന്താണ്? സഞ്ജയൻ. നമ്മൾ പറഞ്ഞു അല്ലെ, സഞ്ജയൻ വ്യാസദേവന്റെ ശിഷ്യനായിരുന്നു. അദ്ദേഹമായിരുന്നു ധൃതരാഷ്ട്രയുടെ മന്ത്രി. പിന്നെ ഭഗവാന്റെ ശംഖിന്റെ പേരെന്താണ്? പാഞ്ചജന്യം. ബില്ലിന്റെ പേര് ഗാന്ഡീവം. ശംഖിന്റെ പേരെന്താണ്? പാഞ്ചജന്യം. ബില്ലിന്റെ പേര് ഗാന്ഡീവം. പിന്നെ അർജുനന്റെ ശംഖിന്റെ പേരെന്തായിരുന്നു? ദേവദത്തം. ദേവദത്തം. ഓക്കെ. യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ പറഞ്ഞ 5 കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? മൃദുല ഹൃദയം, ഉണ്ടായിരുന്നത്. രണ്ടാമത് എന്ത് പ്രയോജനമാണ് ഉണ്ടാകുന്നത്? ഇത് രാജ്യം ഭരിക്കാൻ എന്തൊരു പ്രയോജനം ഉണ്ടാകത്തില്ല. 5 കാരണമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ പറഞ്ഞ പോയിന്റ് മൃദുല ഹൃദയത്താണ്. അർജുനന്റെ മൃദുല ഹൃദയത്വം. ഭൗതിക സുഖം, പിന്നെ ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങളൊന്നും ആർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു അർജുനൻ പറഞ്ഞു. ഇത് കാണാനായിട്ട് ആരും ഉണ്ടാവില്ല അല്ലെ, അപ്പൊ അതുകൊണ്ട് അതൊന്നും ആവശ്യമില്ല എന്ന് അർജുനൻ പറഞ്ഞു. മൂന്നാമത്തെ പോയിന്റ് പാപമല്ലേ എന്ന് അർജുനൻ പറഞ്ഞു. 4ാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ കുടുംബ പാരമ്പര്യം എന്ന് അർജുനൻ ചോദിച്ചു. പിന്നെ ഇതൊക്കെ കാരണം കൊണ്ട് അർജുനന് തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇത് 5 കാരണങ്ങളാണ് നമ്മള് അർജുനന്റെ വിഷാദത്തിന് പറയുന്നത്. അർജുനന് ദുഃഖം ഉണ്ടാവാനുള്ള 5 കാരണങ്ങള്. ക്ലിയർ അല്ലേ? അതിപ്പോ 5 പോയിന്റ്. ഏത് 5ാമത്തെ പോയിന്റ്? 5ാമത്തെ തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥ. കാരണം ഇതൊക്കെ കൂടി കേട്ടപ്പോ അർജുനൻ എന്ത് ചെയ്യണം എന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. അർജുനന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അർജുനന് യുദ്ധം ചെയ്യണോ വേണ്ടേ ഒന്നും തീരുമാനിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചിട്ട് അർജുനൻ ചിന്തിക്കുകയാണ് എന്ത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അർജുനൻ അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നത്. ക്ലിയർ ആയോ ഇപ്പൊ എല്ലാവർക്കും? അടുത്തത് 6 തരത്തിലുള്ള അക്രമികള്. നമ്മൾ 6 തരത്തിലുള്ള അക്രമികളെ പറഞ്ഞു. ആരൊക്കെയാണ് 6 തരത്തിലുള്ള അക്രമികള്? അപ്പൊ ഒന്ന് ഫസ്റ്റ് ഏതാ പറഞ്ഞ? വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വയ്ക്കുന്നവൻ, ആക്രമിക്കുക, പിന്നെ അല്ലെ 6 തരത്തിലുള്ള അക്രമികള്. എല്ലാവർക്കും പോയിന്റ് ക്ലിയർ ആയി? 6 എണ്ണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ ഏതൊക്കെയാ നമ്മൾ പറഞ്ഞത്? അർജുനൻ വിജയിക്കുന്നു പറയാനായിട്ടുള്ള കാരണങ്ങൾ ഏതൊക്കെയാ നമ്മൾ പറഞ്ഞത്? ധർമ്മക്ഷേത്രം, ഗാന്ഡീവം എന്ന വില്ല്, രക്തജീവിതം, ഏകാദശി, പിന്നെ ഭാഗ്യലക്ഷ്മി കൂടെയുണ്ട്. ഭഗവാനായ ഋഷികേശനും കൂടെയുണ്ട്. ഭഗവാൻ കൂടെയുണ്ടെങ്കിൽ വേറെ ആരും കൂടി ഉണ്ടാവും കൂടെ? ലക്ഷ്മി ദേവി. അല്ല, ലക്ഷ്മി ദേവി ഉണ്ട്. അപ്പൊ ഐശ്വര്യ ദേവത ലക്ഷ്മി ദേവിയും കൂടി ഉണ്ട്. അപ്പൊ ഭഗവാൻ അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ഫസ്റ്റ് നമ്മൾ പറഞ്ഞു കുരുക്ഷേത്ര യുദ്ധഭൂമി ധർമ്മഭൂമിയാണ്. പിന്നെ അർജുനന്റെ രഥം, അർജുനന്റെ വില്ല്, പിന്നെ ശംഖ്, ദിവ്യമായിട്ടുള്ള ശംഖുകള്, പിന്നെ വന്നിട്ട് ഏകാദശി പറഞ്ഞു, ഭഗവാൻ ഋഷികേശനുണ്ട്, ഭഗവാന്റെ പിന്നെ ആരാണ്? ഐശ്വര്യ ദേവതയുണ്ട്, പിന്നെ തെക്ത ജീവിതം പറഞ്ഞു, പിന്നെ ഏതാണ്?
ഒരെണ്ണം കൂടി ഉണ്ട് തോന്നുന്നു. ഭാഗ്യലക്ഷ്മി കപിധ്വജൻ, അതെ ലക്ഷ്മി ദേവി. കപിധ്വജൻ, ഹനുമാൻ സ്വാമിയുടെ കപിധ്വജൻ കൊടിയിലുള്ള അടയാളം അല്ലെ. അടയാളം. ഇത്രയും പോയിന്റുകള് അതും മനസ്സിലായ എല്ലാവർക്കും. ഇനി ഭഗവത്ഗീതയില് ആകെ എത്ര ശ്ലോകങ്ങൾ ഉണ്ടെന്നാ പറഞ്ഞത് നമ്മള്? 700 ശ്ലോകങ്ങള്. 700 ശ്ലോകങ്ങൾ. എത്ര അധ്യായങ്ങളുണ്ട്? 18 അധ്യായം. 18 അധ്യായങ്ങള്. അപ്പൊ ഭഗവത്ഗീതയിലെ ആ 18 അധ്യായങ്ങളെ നമ്മള് എത്ര പാർട്ടാക്കി തിരിച്ചിട്ടുണ്ട്? 3 ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. 1 മുതൽ 6 വരെയുള്ള അധ്യായം ഏത് പാർട്ടാണ്? കർമ്മയോഗം. കർമ്മയോഗം. 7 മുതൽ 12 വരെ ഏത് യോഗത്തിൽ വരും? ഭക്തിയോഗം. 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. ജ്ഞാനയോഗം. അപ്പൊ അത് നമുക്ക് മനസ്സിലായി. അപ്പൊ 3 ഭാഗമാക്കിട്ട് തിരിച്ചിട്ടുണ്ട്. അതില് സെക്കൻഡ് പാർട്ട് ഭക്തിയോഗം, ഫസ്റ്റ് കർമ്മയോഗം, ലാസ്റ്റ് ജ്ഞാനയോഗം. ക്ലിയർ അല്ലേ? ജ്ഞാനയോഗം. പിന്നെ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാ, ഭൗതിക, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം അല്ലെ? കർമ്മം. അതായത് നമ്മൾ അതില് ഭഗവാനെ കുറിച്ചിട്ടാണ് അതിൽ ഏറ്റവും കൂടുതൽ പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചാണ് പറയുന്നത്. അതാണ് ഈശ്വരൻ. ഭഗവാനെ കുറിച്ച് പറയുന്നു. പിന്നെ ജീവാത്മാക്കളായ നമ്മളെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ്? കാലത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മള് എത്ര നാള് നിൽക്കുന്നുണ്ട്, ആ ഒരു കാലത്തിനെ കുറിച്ച് പറയുന്നു. പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെ കുറിച്ച് പറയുന്നു. കർമ്മം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി. പിന്നെ ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച്. അപ്പൊ ഈ 5 കാര്യങ്ങളാണ് നമ്മൾ എന്തിൽ പറയുന്നത്? ഈ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മൾ പഠിച്ചു പോകും. അപ്പൊ ഇന്ന് എടുത്ത അധ്യായത്തില് എന്തെങ്കിലും സംശയം ഉണ്ടോ? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ആർക്കെങ്കിലും? മാതാജി ഇപ്പൊ സ്പീഡ് കൂടുതലായിട്ട് തോന്നുന്നുണ്ടോ ഇപ്പൊ ഞാൻ പറയുന്നത്? ഹരേ കൃഷ്ണ. അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. ആദ്യം കേൾക്കുമ്പോ ഭയങ്കരമായിട്ട് തോന്നി. ഇപ്പൊ ഇത്തിരി കേട്ട് വന്നപ്പോ അഡ്ജസ്റ്റ് ആയി വന്നു. കേട്ടില്ല മാതാജി? കൂടുതലാണ്. എഴുതിയെടുക്കാൻ നല്ല പാടുപെടും. എഴുതിയെടുക്കാനായിട്ട് ഈ പോയിന്റുകൾ എഴുതിയെടുക്കാൻ അല്ലാതെ നിങ്ങൾക്ക് കൂടുതൽ എഴുതണമെങ്കിൽ ക്ലാസ് ഒന്നുകൂടി കേട്ടിട്ട് എഴുതേണ്ടി വരും കേട്ടോ. റെക്കോർഡ് ഇടുവോ? ഒപ്പത്തിനൊപ്പം കുറെ എഴുതി പോവാൻ റെക്കോർഡ് ഇട്ടിട്ടുണ്ട്. കേട്ടില്ല.